ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലം സ്വയം രൂപം കഥാമഹ്യം ദദാതി സ്വപദാന്തികം. ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. പഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 4 അതീന്ദ്രിയ ജ്ഞാനത്തെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനെ കുറിച്ചിട്ടുള്ള അറിവാണ്. അതീന്ദ്രിയ ജ്ഞാനം എന്ന് വെച്ചാൽ ഭഗവാനെ കുറിച്ച് ഉള്ള അറിവാണ് അതീന്ദ്രിയ ജ്ഞാനത്തിൽ പറയുന്നത്. അപ്പൊ നമ്മള് 3-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു കർമ്മം ചെയ്യണം എന്ന് പറഞ്ഞു അല്ലെ. കർമ്മം ചെയ്യണം, അതിന്റെ ഫലം ആഗ്രഹിക്കാതെ ഭഗവാനായിട്ട് അർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്താൽ മാത്രമേ നമുക്ക് പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കൂ. വീണ്ടും ഒരു ജന്മം എടുക്കാതിരിക്കാനും, ഈ ഭൗതിക ലോകത്തിൽ വന്ന് വീണ്ടും ജന്മം എടുക്കാതിരിക്കുക, പിന്നെ ജന്മ മൃത്യു ജരാവ്യാധികളിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കുള്ളൂ എന്ന് പറഞ്ഞു. ജന്മ മൃത്യു ജര വ്യാധികളിൽ നിന്ന് മോചനം നേടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇനി ഭഗവാൻ അതിനായിട്ട് ഭഗവാനെ പറ്റി പറയാണ് ഈ അധ്യായത്തിലുള്ള അതീന്ദ്രിയ ജ്ഞാനം പകർന്നു കൊടുക്കാണ്. 1-ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനാഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനോരിഷാഗവേ പ്രവീത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, സനാതനമായ യുഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനുവിനും മനു ഇഷാഗുവിനും ഉപദേശിച്ചു. എന്താ ഭഗവാൻ പറഞ്ഞത്? ഈ യോഗം പണ്ട് ഞാൻ ആർക്ക് ഉപദേശിച്ചിരുന്നു? സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചിരുന്നു. വിവസ്വാൻ അത് മനുഷ്യവംശ പിതാവായിട്ടുള്ള മനുവിന് ഉപദേശിച്ചു. മനു ആർക്ക് ഉപദേശിച്ചു? ഇഷാഗുവിന് ഉപദേശിച്ചു. അങ്ങനെ ഈ ഏത് യോഗത്തെ കുറിച്ചാണ് പറയുന്നത്? സനാതനമായ യോഗം എന്ന് പറയുന്നത് ഏതാണ്? ഭഗവത്ഗീത. ഈ ഭഗവത്ഗീത പണ്ട് ഭഗവാൻ ആർക്ക് ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു? സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു. വിവസ്വാൻ മനുവിനും മനുഷ്യാഗുവിനും ഉപദേശിച്ചു. അപ്പൊ ഇവിടെ സൂര്യദേവനായ വിവസ്വാൻ എന്ന് എടുത്തു പറയാൻ എന്താ കാരണം അറിയാവോ? സൂര്യദേവനായ വിവസ്വാൻ എന്ന് എടുത്തു പറയാൻ എന്തുകൊണ്ട് കാരണം? ഹരേ കൃഷ്ണ. സൂര്യദേവൻ ആരെയും കാണുന്നില്ല. ഹരേ കൃഷ്ണ. മാതാജി, സൂര്യദേവന്റെ നേരത്തെ ഉള്ള ഇതാണോ വിവസ്വാൻ? അറിയത്തില്ല, അതിനെ കുറിച്ച് അറിഞ്ഞുകൂടാ മാതാജി, ഒന്ന് പറഞ്ഞു തരണേ. അതായത് സൂര്യദേവൻ എന്ന് പറയുന്നത് എന്താണ്? സൂര്യദേവൻ എന്ന് പറഞ്ഞ ഒരു സ്ഥാനമാണിത്. നമ്മൾ പറഞ്ഞ സൂര്യദേവൻ, വരുണൻ, അഗ്നിദേവൻ, ഗണപതി, ശിവൻ എന്നൊക്കെ പറയുന്നത് എന്താണ്? അത് ഓരോ സ്ഥാനങ്ങളാണ്. നമ്മളിപ്പോ പ്രൈം മിനിസ്റ്റർ എന്ന് പറയില്ലേ? പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈം മിനിസ്റ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു പൊസിഷനാണ്. നരേന്ദ്രമോദി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ആ പ്രൈം മിനിസ്റ്റർ ഇന്ന് നരേന്ദ്രമോദി ആകാം, നാളെ വേറെ ഒരാളാകാം, ഇന്നലെ വേറൊരാൾ ആയിരുന്നിരിക്കാം. അതേപോലെ തന്നെ ഈ സൂര്യദേവൻ എന്ന് പറയുന്നത് എന്താണ്? ആ ഒരു പൊസിഷനാണ്. ആ ഹരേ കൃഷ്ണ. സൗണ്ട് പോയി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സൗണ്ട് പോയിരുന്നു, ഇടയ്ക്ക് പോയിരുന്നു, സൗണ്ട് പോയിരുന്നു മാതാജി. സൗണ്ട് പോയിട്ടേ ഇല്ല, കേൾക്കുന്നില്ല. ഇപ്പൊ കേൾക്കുന്നുണ്ടോ? ഇപ്പൊ കേൾക്കുന്നുണ്ട്. ഇപ്പൊ കേൾക്കാം. ഈ വീഡിയോ ഓഫ് ചെയ്തിട്ട് എന്നാ ക്ലിയർ ആവണില്ലെങ്കിൽ വീഡിയോ ഓഫ് ചെയ്തേക്കാം. പറഞ്ഞാൽ മതി ഒന്ന് കേട്ടോ. ഇല്ലെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പൊ വീഡിയോ എനിക്ക് തോന്നുന്നു നെറ്റിന് പ്രോബ്ലം ഉണ്ട് തോന്നുന്നുണ്ട്. 2 ദിവസമായിട്ട് കുറച്ചിങ്ങനെ
കാണുന്നുണ്ട്. അപ്പൊ ഇവിടെ എന്താണ് പറഞ്ഞത്? ഭഗവാൻ കൃഷ്ണൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു എന്നാ പറഞ്ഞത് പണ്ട് ആദ്യം ഭഗവത്ഗീത. അപ്പൊ സൂര്യദേവനായ വിവസ്വാൻ എന്നെടുത്ത് പറയാൻ കാരണം സൂര്യദേവൻ എന്ന് പറയുന്നത് ഒരു പൊസിഷൻ ആണ്. ആ സൂര്യദേവന്റെ പേരാണ് വിവസ്വാൻ എന്ന് പറയുന്നത്. അത് മനസ്സിലായോ ഇപ്പൊ ഞാൻ പറഞ്ഞത്? ഹരേ കൃഷ്ണ. പ്രധാനമന്ത്രിയുടെ കാര്യം പറഞ്ഞത് മനസ്സിലായി. പ്രധാനമന്ത്രിയുടെ കാര്യം അപ്പൊ അത് ക്ലിയർ ആയി നമുക്ക് സൂര്യദേവൻ എന്ന് പറയുന്നത് ഒരു പൊസിഷൻ ആണെന്നും ആ സൂര്യദേവന്റെ പേര് വിവസ്വാൻ എന്നായിരുന്നു. അന്നത്തെ സൂര്യദേവന്റെ പേര് വിവസ്വാൻ എന്നായിരുന്നു. ആ സൂര്യദേവനാണ് ഭഗവാൻ ആദ്യമായിട്ട് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുക്കുന്നത്. വിവസ്വാൻ ആർക്ക് ഉപദേശിച്ചു കൊടുത്തു? മനുഷ്യവംശ പിതാവായിട്ടുള്ള മനുവിനും മനു ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു. എന്തിനാണ് അവർക്ക് അന്ന് ഉപദേശിച്ചു കൊടുത്തത്? കാരണം അന്നത്തെ എല്ലാവരെയും കൺട്രോൾ ചെയ്തിരുന്നത്, അവരെയൊക്കെ ആഗ്രഹങ്ങളൊക്കെ നോക്കിയിരുന്നത് ഇവരായിരുന്നു. അപ്പൊ അവരെ നല്ല വഴിക്ക് നയിക്കാൻ വേണ്ടിയിട്ട് ഈ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം എന്താ പറയാ അവിടുത്തെ പ്രജകളെ നയിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ രാജാക്കന്മാർക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടത് ആവശ്യമായിരുന്നു. അതുകൊണ്ടാണ് ഭഗവാൻ അവർക്ക് ഉപദേശിച്ചു കൊടുത്തത്. അതിനുശേഷം എന്താണ് സംഭവിച്ചത്? ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സകാലേനേഹ മഹതാ യോഗോ നഷ്ടാ പരം തപ. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും നഷ്ടപ്രാവയമാവുകയും ചെയ്തു. അങ്ങനെ വിവസ്വാന് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തു. വിവസ്വാൻ അത് മനുവിന് ഉപദേശിച്ചു കൊടുത്തു. മനു ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു കൊടുത്തു. പക്ഷെ അതിനുശേഷം എന്ത് സംഭവിച്ചു? അത് നഷ്ടപ്പെട്ടു പോയി. ആ ശൃംഖല, ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ആ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ സംഭവിച്ചതെന്ന് അതിന് കാലക്രമേണ അതിന് നഷ്ടം സംഭവിച്ചു. അത് അവരിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ രാജർഷികൾ മനസ്സിലാക്കിയ സൂര്യദേവനായ വിവസ്വാന് ഭഗവാൻ ഉപദേശിച്ചു കൊടുത്ത് അത് മനുഷ്യപിതാവായ മനുവിനും ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു കൊടുത്ത ആ ഒരു ശാസ്ത്രം പിന്നെന്ത് സംഭവിച്ചു? അത് അതിന്റെ ശൃംഖല മുറിഞ്ഞു പോയി. അത് നഷ്ടപ്രായമായി, നഷ്ടം സംഭവിച്ചു എന്നാ പറഞ്ഞ. അപ്പൊ നഷ്ടം സംഭവിച്ചപ്പോ നമുക്ക് പിന്നെ പറയാട്ടാ. നഷ്ടം സംഭവിച്ചപ്പോ എന്താ പറഞ്ഞത്? അപ്പൊ വീണ്ടും ഭഗവാൻ എന്ത് ചെയ്യേണ്ടി വന്നു? വീണ്ടും ഭഗവത്ഗീത ഉപദേശിക്കേണ്ടതായിട്ട് വന്നു. കാരണം നഷ്ടം സംഭവിക്കുമ്പോ എന്താ പ്രോബ്ലം ഉള്ളത്? ആ ഉപദേശിച്ച ഒരു ശാസ്ത്രം നഷ്ടപ്പെട്ടപ്പോ നമ്മൾ പറഞ്ഞു അതെന്തിനാണ് ഹരേ കൃഷ്ണ. മതജി വീണ്ടും സൗണ്ട് പോയി. ഹരേ കൃഷ്ണ. സൗണ്ട് ഇല്ല, കേൾക്കുന്നില്ല, ഒന്നും വേണ്ടിയിട്ടായിട്ട് അന്ന് അത് പറഞ്ഞു കൊടുത്തത്. പക്ഷെ അത് നഷ്ടപ്പെട്ട. മാതാജി വീഡിയോ ഓഫ് ആക്കേണ്ടി വരും മാതാജി, ഇടയ്ക്കിടയ്ക്ക് സ്റ്റക്ക് ആവുന്നു. ഓക്കെ, ഇപ്പൊ ക്ലിയർ ആണോ? ക്ലിയർ ഉണ്ട്. ക്ലിയറാ മാതാജി, ക്ലിയറാ. അപ്പൊ ഇപ്പൊ എന്താ സംഭവിച്ചത്? അപ്പൊ അതിനുശേഷം അങ്ങനെ അവർക്ക് അവർക്കത് പറഞ്ഞു കൊടുത്ത് ആ ഒരു ശാസ്ത്രം നഷ്ടപ്പെട്ടു. അപ്പൊ നഷ്ടപ്പെട്ടപ്പോ എന്താ സംഭവിക്കുന്നത്? കാരണം ഇങ്ങനെ ഒരു ശാസ്ത്രം ഉണ്ടെങ്കിലാണ് നമുക്ക് എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് ഒരു ശാസ്ത്രം ഉണ്ടെങ്കിലാണ് എന്ത് ചെയ്യാൻ സാധിക്കുക? എല്ലാം കറക്റ്റ് ആയിട്ട് ചെയ്യാനും അത് ഫോളോ ചെയ്ത് എല്ലാവർക്കും പോകാനായിട്ട് സാധിക്കും. അത് ഇല്ലാണ്ടാവുമ്പോഴുള്ള പ്രോബ്ലം എന്താണ്? എല്ലാവരും തന്നിഷ്ടത്തിന് ചെയ്യാൻ തുടങ്ങും. നമ്മളുടെ ഇഷ്ടത്തിന് നമുക്ക് തോന്നുന്ന പോലെ നമ്മളെല്ലാം ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പൊ അത് ഒഴിവാക്കേണ്ട ഒരു ആവശ്യകത വന്നപ്പോഴാണ് ഭഗവാൻ എന്ത് ചെയ്തത്? ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി ഭഗവാൻ ആരെ തെരഞ്ഞെടുത്താണ്? പിന്നെ അർജുനനെ തെരഞ്ഞെടുക്കുകയാണ് ചെയ്യണത്. അതുകൊണ്ടാണ് പിന്നെ ഭഗവാൻ അർജുനന് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നത്. സ ഏവായം മയതേത്യ യോഗ പ്രോക്ത പുരാതനഃ ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. അപ്പൊ അത് കാരണം കൊണ്ട് ഭഗവാൻ ആരെ തെരഞ്ഞെടുത്തു? അർജുനനെ തെരഞ്ഞെടുത്തു. നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ട് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്കുണ്ട്. അതുകൊണ്ട് അർജുനനെ ആര് തെരഞ്ഞെടുക്കാണ്? ഭഗവാൻ തെരഞ്ഞെടുത്തു. കാരണം നീ എന്റെ ഭക്തനുമാണ്, നീ എന്റെ മിത്രവുമാണ്. അതുകൊണ്ട് ഈ അതീന്ദ്രിയ ജ്ഞാനം ഗ്രഹിക്കാനുള്ള കഴിവ് നിനക്കുണ്ട്. അതുകൊണ്ടാണ് ആരെ തെരഞ്ഞെടുത്തത്? നിന്നെ ഞാൻ തെരഞ്ഞെടുത്തത്. എന്തിന്? ഈ ജ്ഞാനം പകർന്നു തരാൻ വേണ്ടിയിട്ട്. അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മാവി വസ്തുതഃ
കഥാമേതത് വിജാനീയം ത്വമാദൗ പ്രോക്തവാനിതി. അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അപ്പൊ അർജുനൻ എവിടെ സംശയം വന്നിക്കണത്? അർജുനൻ ചോദിക്കാണ്, വിവസ്വാൻ എന്ന സൂര്യദേവൻ, വിവസ്വാൻ എപ്പോഴാണ്? വിവസ്വാൻ എന്ന സൂര്യദേവൻ, വിവസ്വാന്റെ കാര്യം അർജുനൻ ആലോചിക്കാണ്. വിവസ്വാൻ എപ്പോഴാണുള്ളത്? ആരാണ്? ഭഗവാൻ എപ്പോഴാണുള്ളത്? ഭഗവാൻ ഉള്ളത് ദ്വാപര യുഗത്തിലാണ്. അപ്പൊ വിവസ്വാൻ എവിടെയാണുള്ളത്? വിവസ്വാൻ ദ്വാപര യുഗത്തിലല്ല ഉള്ളത് അല്ലെ. വിവസ്വാൻ അതിന് സൂര്യവംശത്തിലാണെന്ന് തോന്നുന്നത്. സോറി, സത്യുഗത്തിലാണെന്നാണ് ഒരു ഓർമ്മ കേട്ടോ. അപ്പൊ സൂര്യദേവനായിട്ടുള്ള വിവസ്വാൻ ഇപ്പൊ ഇല്ല. ഏത് സമയത്ത്? ഇപ്പൊ നമ്മള് ദ്വാപരയുഗത്തിലില്ല. പക്ഷെ അപ്പൊ സൂര്യദേവന് അങ്ങ് എന്ത് ഉപദേശിച്ചു കൊടുത്തത്? ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തതെന്ന് അർജുനൻ ചോദിക്കാണ്. കാരണം അർജുനൻ ശരിക്കും ഭഗവാന്റെ ആരാണ്? ശിഷ്യനാണ്. ഒരു ശിഷ്യൻ എങ്ങനെയായിരിക്കണം? ഗുരു എന്താണോ പറയുന്നത് അത് ശിരസാ വഹിക്കുന്ന വ്യക്തിയാണ് ഗുരു, ശിഷ്യൻ. അതേപോലെ തന്നെ ഗുരുവിനെ ചോദ്യം ചെയ്യാനോ ഗുരു പറഞ്ഞതിൽ വിശ്വസിക്കാതിരിക്കാനോ ആര് ചെയ്യാൻ പാടില്ല? ഒരു ശിഷ്യൻ ചെയ്യാൻ പാടില്ല. എങ്കിലും അർജുനൻ ഈ ഒരു ചോദ്യം ഭഗവാനോട് എന്തിനു വേണ്ടിയാണ് ചോദിച്ചത്? നമ്മൾ സാധാരണ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്, ഭഗവാനിൽ നിന്ന് തന്നെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്, താൻ ആരാണെന്നുള്ളൊരു സത്യം ഭഗവാനിൽ കൂടി തന്നെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അർജുനൻ ഈ ഒരു ചോദ്യം ആരോട് ചോദിക്കുന്നത്? ഭഗവാനോട് ചോദിക്കുന്നത്. അതായത് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ്, എല്ലാത്തിന്റെ ഉറവിടം ഭഗവാനാണ്, ഭഗവാന് അതീന്ദ്രിയനാണെന്ന് ഭഗവാനെ കൊണ്ട് തന്നെ ആധികാരികമായി പറയിക്കണം എന്ന് ആർക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു? അർജുനൻ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അർജുനൻ ഈ ഒരു ചോദ്യം ഭഗവാനോട് ചോദിക്കുന്നത്. അങ്ങനെയേക്കാൾ മുമ്പ് വിവസ്വാൻ ജനിച്ചെന്നിരിക്കെ അങ്ങ് എങ്ങനെയാണ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയതെന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കുമെന്ന് അർജുനൻ ചോദിക്കുന്നത് മറ്റുള്ളവർക്ക് വിശ്വാസം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അതായത് ഇനിയും അറിയാം, മുന്നിൽ ഇനിയും കുറെ പേര് വന്നുകൊണ്ടിരിക്കും. അവർക്കെല്ലാം എന്ത് വേണം? അവർക്ക് ഭഗവാൻ പറഞ്ഞത് സത്യമാണെന്ന് അറിയണമെങ്കിൽ എന്താണ്? ആധികാരികമായിട്ട് ഭഗവാൻ തന്നെ അത് പറയണം. അതിനു വേണ്ടിയിട്ടാണ് അർജുനൻ എന്ത് പറഞ്ഞത്? ഇതൊരു സംശയം പറഞ്ഞത് അർജുനൻ. വിവസ്വാൻ മുന്നേ ഉണ്ടായിരുന്നതല്ലേ, ഭഗവാൻ ഇപ്പോഴല്ലേ എന്ന് അർജുനൻ ചോദിക്കാൻ കാരണം അത് മറ്റുള്ളവരിൽ വിശ്വാസം ഉണ്ടാക്കി കൊടുക്കാനാണ്. തന്റെ ഭക്തനായതുകൊണ്ടാണ് ഭഗവാൻ അർജുനനെ മഹത്തായ ശാസ്ത്രം പഠിപ്പിക്കാൻ ആധികാരികമായി സ്വീകരിച്ചത്. ഭക്തന്മാരുടെ വ്യാഖ്യാനം സത്യം വെളിവാക്കുന്നു, അസുരന്മാരുടേത് നിഷ്പ്രയോജനങ്ങളാണ്. അസുരന്മാരാകട്ടെ കൃഷ്ണനെ പറ്റി എന്തെല്ലാമോ കെട്ടിച്ചമയ്ക്കുകയും വായനക്കാരെ കൃഷ്ണന്റെ ഉപദേശങ്ങളിൽ നിന്ന് വഴിതെറ്റിക്കുകയും ചെയ്യുന്നു. അസുരന്മാരാകട്ടെ കൃഷ്ണനെ പറ്റി എല്ലാമോ കെട്ടിച്ചമയ്ക്കുകയും വായനക്കാരെ കൃഷ്ണന്റെ ഉപദേശങ്ങളിൽ നിന്ന് വഴിതെറ്റിക്കുകയും ചെയ്യുന്നു. അർജുനനിൽ നിന്ന് തുടങ്ങുന്ന ശിഷ്യ പരമ്പരയെ പിന്തുടരാൻ ശ്രമിക്കുകയും ഉത്കൃഷ്ടമായി ഭഗവത്ഗീതയിൽ നിന്ന് പ്രയോജനം നേടുകയും ചെയ്യണം. അപ്പൊ അർജുനൻ ഈ ശാസ്ത്രം പറഞ്ഞു കൊടുത്തത് ഭക്തനായതുകൊണ്ടാണെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഭഗവാൻ അർജുനനെ തെരഞ്ഞെടുത്തത്. അപ്പൊ ഭക്തന്മാരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ രണ്ട് തരത്തിൽ നമുക്ക് മനുഷ്യന്മാരെ പറയും, ഒന്ന് അസുരന്മാരും ഒന്ന് ഭക്തന്മാരും. അസുരന്മാര് എന്താ ചെയ്യാ? അവരെ ഇഷ്ടത്തിന് അവർക്ക് തോന്നിയ പോലെ ആയിരിക്കും അവരെന്ത് ചെയ്യേണ്ടത്? ഈ ഇതിലെ നിർദ്ദേശങ്ങളൊക്കെ വഴി തെറ്റിച്ചു വിടുക, അല്ലെങ്കിൽ വേറെ എന്താ പറയാ, നമ്മള് അതിനൊക്കെ വഴിതെറ്റിക്കാനായിട്ട്, മറ്റുള്ളവരെ വഴിതെറ്റിക്കാനായിട്ട് അവർ ശ്രമിക്കുന്നവരായിരിക്കും അസുരന്മാര്. പക്ഷെ ഭക്തന്മാരെപ്പോഴും എന്താണ്? ഭഗവാൻ എന്താണോ പറഞ്ഞത് അതേപടി മറ്റുള്ളവർക്ക് പറഞ്ഞു ാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നവരാണ്. അപ്പൊ അർജുനൻ നിന്ന് തുടങ്ങുന്ന ശിഷ്യ പരമ്പരയെ പിന്തുടരാൻ ശ്രമിക്കുകയും ഉത്കൃഷ്ടമായി ഭഗവത്ഗീതയിൽ പ്രയോജനം നേടുകയും ചെയ്യേണ്ടതാണെന്ന് പറയാണ്. ഇനി സ്വയം ബോധ്യപ്പെടാൻ വേണ്ടിയല്ല അർജുനൻ ഈ ഒരു ചോദ്യം ചോദിച്ചത്. അർജുനൻ ഇങ്ങനെ ചോദിക്കുന്നത് ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്ക് കൃഷ്ണനെ പരമനായ ഭഗവാനായി സ്വീകരിക്കാൻ ഇഷ്ടപ്പെടാത്ത അസുരന്മാർക്ക് വേണ്ടിയാണ്. കൃഷ്ണനെ പറ്റി ഒന്നും അറിയാത്ത ഒരാളെ പോലെ അദ്ദേഹം ചോദിക്കുന്നത്. അപ്പൊ ഈ ഒരു ചോദ്യം ചോദിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാനോട് അർജുനൻ ഭഗവാന് വിശ്വാസം ഇല്ലാത്തോണ്ടല്ല, മറ്റുള്ളവർക്ക് വിശ്വാസം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനും എല്ലാറ്റിന്റെയും ഉറവിടവും അതീന്ദ്രിയവും പരമകോടിയുമാണെന്ന് അർജുനന് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. ഒരു സാധാരണ മനുഷ്യന് മനസ്സിലാക്കാൻ പ്രയാസമുണ്ട്. ഈ പ്രശ്ന നിവൃത്തിക്കായി അതിനെക്കുറിച്ച് ആധികാരികമായി കൃഷ്ണനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാനാണ് ആരുദ്ദേശിച്ചത്? അർജുനൻ ഉപദേശിച്ചത്. കൃഷ്ണൻ ഒരു സാധാരണ മനുഷ്യനായി മാത്രം കരുതുന്നവരാണ് സാധാരണ നിരീശ്വരവാദികൾ. അവരും ഭഗവാന്റെ അമാനുഷികത്വം വിശ്വസിക്കണം, അംഗീകരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് അർജുനൻ ഇങ്ങനെ ഒരു കാര്യം ചോദിച്ചത്. കൃഷ്ണന്റെ
കൃഷ്ണനെ ത്രിഗുണങ്ങൾക്ക് അധീനനായ വെറുമൊരു മനുഷ്യനായി കരുതുന്ന നിരീശ്വരന്മാരുടെ നിലപാടിനെ എതിർക്കാനുള്ള ഒരു ഉപായമാണ് അർജുനന്റെ ഈ ഒരു ചോദ്യം വന്നത്. ഇനി അടുത്തെന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദാത പരം തപ പരം തപ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കതിന് കഴിയില്ല. അപ്പൊ എന്താണ് അർജുനനോട് ഭഗവാൻ എന്താ പറയണത്? അർജുനൻ ഈ ഒരു ചോദ്യം ചോദിച്ചു നിൽക്കാണ് അല്ലെ. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ കുറെ ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ എന്താ സംഭവം? എനിക്ക് അതൊക്കെ ഓർക്കാൻ സാധിക്കും, നിനക്കതൊന്നും ഓർക്കാനായിട്ട് സാധിക്കില്ല. കാരണം നമ്മൾ ജീവാത്മാക്കൾക്ക് നമ്മുടെ ശരീരത്തിൽ നിന്ന് ആത്മാവ് മാറി പോകുന്നതോടുകൂടി, ശരീരം മാറുന്നതോടുകൂടി, ജീവാത്മാവ് ശരീരം മാറുന്നതോടുകൂടി എന്താണ്, അതിന്റെ ആ ശരീരത്തിലുള്ള ഓർമ്മകളെല്ലാം നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഭഗവാന് സച്ചിദാനന്ദ സ്വരൂപനാണ്. അതിന് ശരീരം മാറ്റമില്ലാത്തത് കൊണ്ട് തന്നെ ഭഗവാന് ഒന്നും എന്ത് വരുന്നില്ല, നശിച്ചു പോകുന്നില്ല. അപ്പൊ നമ്മള് സച്ചിദാനന്ദ സ്വരൂപത്തിലല്ല, നമ്മള് ശരീരം മാറുന്നതുകൊണ്ട്, ജീവാത്മാവ് ശരീരം മാറി വേറൊരു ശരീരം സ്വീകരിക്കുമ്പോ അത് വരെ ഉണ്ടായിരുന്ന ഓർമ്മകളെല്ലാം നശിച്ചു പോകും. അതുകൊണ്ട് തന്നെ നിനക്കിതൊന്നും ഓർക്കാൻ സാധിക്കില്ല, എനിക്കതെല്ലാം ഓർക്കാനായിട്ട് സാധിക്കും. കാരണം അന്നും ആരുണ്ടായിരുന്നു? നീയും ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു, വിവസാനും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നെന്താണ്? ഇന്ന് നിനക്കതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല. പക്ഷെ വേറെ രൂപത്തില്, വേറെ പേരിലായിരിക്കും അന്നുണ്ടായിരുന്നത്. പക്ഷെ നിനക്കതൊന്നും അറിയാൻ സാധിക്കുന്നില്ല, എനിക്കതെല്ലാം അറിയാനായിട്ട് സാധിക്കും. കാരണം ഞാൻ എല്ലാവരുടെ ഹൃദയത്തിലും ആരുണ്ട്? പരമാത്മാവായിട്ട് ഞാൻ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും മനസ്സിലാക്കാൻ അറിയാനും ആർക്ക് കഴിയും? എനിക്ക് കഴിയും. നിനക്ക് പക്ഷെ അതിന് കഴിയില്ല എന്ന് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. അച്ചോപീസൻ അനേകം സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് താൻ ചെയ്ത കർമ്മങ്ങൾ കൃഷ്ണൻ ഓർക്കുന്നുണ്ട്. കൃഷ്ണനും അർജുനനും സ്വഭാവേന ശാശ്വതരാണെങ്കിലും അർജുനന് പൂർവജന്മ കർമ്മങ്ങൾ ഓർക്കാൻ ശരീരം മാറുന്നതോടുകൂടി ജീവാത്മാവ് മുൻജന്മ സ്മരണകളും നഷ്ടപ്പെടുന്നു. രാമനായും നരസിംഹമായും മറ്റു പല അവതാരമൂർത്തികളായും അംശാവതാരങ്ങൾ ഭഗവാന്റെ സന്തത സഹചാരികളാണ് അർജുനനെ പോലുള്ള ഭക്തന്മാർ. ഭഗവാന്റെ അവതാരകാലത്തെ പല രൂപങ്ങളിലും ഭഗവത് സേവനം നിർവഹിക്കാനായി ഇങ്ങനെയുള്ള ഭക്തരും ഭൂമിയിൽ പിറക്കാറുണ്ട്. അക്കൂട്ടത്തിൽ ഒരു ഭക്തനാണ് അർജുനൻ. അനേകായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ഭഗവാൻ വിവസ്വാൻ എന്ന സൂര്യദേവന് ഗീതോപദേശം ചെയ്യുമ്പോഴും അർജുനൻ മറ്റൊരു രൂപത്തിൽ സന്നിഹിതനായിരുന്നു എന്ന് ഈ ശ്ലോകത്തിൽ നിന്ന് മനസ്സിലാക്കാം. ബ്രഹ്മസംഹിത ഭഗവാനെ അച്യുതൻ എന്ന് വിളിക്കുന്നു. അതായത് ഒരിക്കലും തെറ്റുപറ്റാത്തവൻ, ഭൗതിക സംഘത്തിലും സ്വയം വിസ്മരിക്കാത്തവൻ എന്നർത്ഥം. ഭഗവാൻ തന്റെ സച്ചിദാനന്ദ സ്വരൂപം ഒരിക്കലും മാറ്റാത്തത് കൊണ്ട് അദ്ദേഹം എല്ലാം സ്മരിക്കുന്നു. അദ്വൈതമൂർത്തിയായ അവിടേക്ക് ആത്മാവും ശരീരവും ഒന്ന് തന്നെ. അദ്ദേഹവുമായി ബന്ധമുള്ളതെല്ലാം ആധ്യാത്മികമാണ്. അപ്പൊ അനേക സഹസ്രാബ്ദങ്ങൾക്ക് ശേഷം എന്താണ്, കൃഷ്ണനെല്ലാം ഓർക്കാൻ സാധിക്കുന്നുണ്ട്. ഇത്ര ഉള്ളതിൽ പറയുന്നത് കൃഷ്ണനെല്ലാം ഓർക്കാൻ സാധിക്കുന്നു, ജീവാത്മാക്കൾക്കൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല. കാരണം ശരീരം മാറുന്നതോടുകൂടി തന്നെ ജീവാത്മാക്കളുടെ ആ ഓർമ്മ അവിടെ പോകുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഭഗവാൻ എന്താണ്, ശരീരത്തിന് മാറ്റം സംഭവിക്കുന്നില്ല. ഭഗവാന്റെ ശരീരവും മനസ്സും എല്ലാം തന്നെ ഒരേപോലെ തന്നെ ആയതുകൊണ്ട് തന്നെ ഭഗവാന് ഇതൊന്നും മാറ്റം വരുന്നില്ല. മനുഷ്യരുടെ എങ്ങനെയാണ്, മനുഷ്യരല്ല ജീവാത്മാക്കളുടെ ശരീരം മാറുന്നതോടുകൂടി തന്നെ ആ ശരീരത്തിലുണ്ടായിരുന്ന ഓർമ്മകൾ മുഴുവൻ നശിച്ചു പോകാണ് ചെയ്യുന്നത്. ഇവിടെ ഭഗവാനെ അച്യുതൻ എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും ചുതി പറ്റാത്തവൻ എന്നാണ് അച്യുതൻ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അചോപി സന്യവായാത്മ്യാത്മാ ഭൂതാനാമീശ്വരാപിസൻ പ്രകൃതി സോമതിഷ്ഠായ സംഭവ്യാത്മവായയ. എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയുമില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. അപ്പൊ എനിക്ക് പിറവിയില്ല, എന്റെ ശരീരത്തിന് നാശം സംഭവിക്കുന്നില്ല, എല്ലാ ജീവജാലങ്ങൾക്കും അധിപതിയാണ് ഞാൻ. എങ്കിലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ ഭഗവാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നു. കാരണം ഭഗവാന് പിറവിയില്ല, ഭഗവാന്റെ ശരീരത്തിന് നാശം സംഭവിക്കുന്നില്ല. എന്നിരുന്നാൽ എല്ലാ ജീവജാലങ്ങളുടെയും അധിപതിയാണ് ഞാൻ. എന്നിരുന്നാലും യുഗം തോറും ഞാൻ എന്താണ്, ഞാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നു. ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നു എന്ന് ഭഗവാൻ പറയാണ്. കാഴ്ചയിൽ സാധാരണ മനുഷ്യനെ പോലെയാണ് പോലെ ഇരുന്നാലും കഴിഞ്ഞുപോയ അസംഖ്യം ജന്മങ്ങളിലെ സംഭവങ്ങൾ അദ്ദേഹത്തിന് ഓർമ്മിക്കാൻ കഴിയും. ഭഗവാനെ സാധാരണ ഒരു മനുഷ്യനെ പോലെയാണ് കാണുമെങ്കിലും നമുക്ക് എന്താണ് അദ്ദേഹത്തെ
അദ്ദേഹത്തിന് എന്താ പറയാ ഭഗവാന് എല്ലാതും ഓർക്കാനായിട്ട് കഴിയും. പക്ഷെ സാധാരണ മനുഷ്യന്മാർക്ക് എന്ത് കഴിയില്ല, അതിനൊന്നും സാധിക്കില്ല. അല്ലാത്തവർ മീൻസ് ഭഗവാന് അതറിയാനായിട്ട് സാധിക്കും. സ്വന്തം രൂപത്തിൽ താൻ അവതരിക്കുന്നു എന്ന് ഭഗവാൻ പ്രസ്താവിക്കുന്നു. സാധാരണ ജീവാത്മാക്കളെ പോലെ ഭഗവാൻ ഒരു ശരീരം വിട്ട് മറ്റൊന്നിലേക്ക് മാറുന്നില്ല. ദത്താത്മാവായ ജീവാത്മാക്കൾക്ക് ഈ ജന്മത്തിലുള്ള ശരീരമല്ല അടുത്ത ജന്മത്തിൽ. ഭൗതിക ലോകത്തിൽ ജീവന് സ്ഥിരമായ ഒരു ശരീരമില്ല. അപ്പൊ ഭൗതിക ലോകത്തിൽ എങ്ങനെയാണ് ഒരു ജീവാത്മാവിന് സ്ഥിരമായിട്ടൊരു ശരീരമില്ല, അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെയും പ്രവർത്തികളുടെയും അടിസ്ഥാനത്തില് അത് മാറിക്കൊണ്ടിരിക്കും. ഭൗതിക ലോകത്തിൽ ശാശ്വതവും ആദിമമായ തന്റെ രൂപത്തിൽ ദ്വിഭുജങ്ങളോടും ഓടക്കുഴലേന്തിയും കൊണ്ട് അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നു. പ്രാപഞ്ചിക മാലിന്യങ്ങൾ ഏശാത്ത അദ്ദേഹത്തിന്റെ അനശ്വര ശരീരമാണത്. അതേ അതീന്ദ്രിയാകാരത്തോടാണ് ആവിർഭവിക്കുന്നതെങ്കിലും സർവ്വലോകാധിപതി ആണെങ്കിലും അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനെ പോലെ പിറന്നതായി തോന്നിക്കുന്നു. അപ്പൊ അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനെ പിറന്നതായിട്ടാണ് നമുക്ക് തോന്നിക്കുന്നത്. കാരണം എന്താണ്, സർവ്വ അധിപതിയാണ്, അല്ല എല്ലാത്തിന്റെ ഈ പ്രപഞ്ചത്തിന്റെ നാഥനാണ്. എല്ലാവരും കൺട്രോൾ ചെയ്യുന്നത് ആരാണ്? ഭഗവാനാണ്. പക്ഷെ സാധാരണ ഒരു മനുഷ്യനെ പോലെ പിറന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. സൂര്യൻ സ്വസ്ഥാനത്ത് തന്നെയാണ് എപ്പോഴും. വികലമായ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കൂടെ പോരായ്മ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? സൂര്യൻ കാണാനായിട്ട്. സൂര്യൻ എവിടെ ഉദിച്ചതായിട്ട് നമുക്ക് തോന്നുന്നത്? ആകാശത്ത് ഉദിക്കുന്നതായിട്ടും പിന്നെ മറയുന്നതായിട്ടും നമുക്ക് തോന്നുന്നു. പക്ഷെ അല്ലെങ്കിൽ ശരിക്കും എവിടെയാണ്? സൂര്യൻ എപ്പോഴും ഒരേ ഒരു സ്ഥാനത്ത് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് അങ്ങനെ തോന്നുന്നു മാത്രമേ ഉള്ളൂ. അജനാണെങ്കിലും ഭഗവാൻ അസംഖ്യ രൂപങ്ങൾ കൈക്കൊള്ളുന്നത് കൊണ്ട് തോന്നിക്കുന്നുവെന്ന് വേദങ്ങൾ സ്ഥിരീകരിക്കുന്നു. അപ്പൊ അജനാണെങ്കിലും ഭഗവാൻ എന്താണ്, അസംഖ്യം രൂപങ്ങൾ കൈക്കൊള്ളുന്നത് പോലെ തോന്നിക്കുന്നു. അപ്പൊ ഭഗവാന് തിരമാലകൾ പോലെ എണ്ണാൻ സാധിക്കാത്ത അവതാരങ്ങളുണ്ട്. അപ്പൊ ഭഗവാൻ അജനാണെങ്കിലും അസംഖ്യ രൂപങ്ങൾ കൈക്കൊള്ളുന്നത് പോലെയാണ് നമുക്ക് തോന്നിക്കുന്നത്. യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു. എപ്പോഴാണ് ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നത്? എപ്പോഴാണ് അധർമ്മം തഴച്ചു വളരുന്നത്? അപ്പോഴെല്ലാം എന്താണ്? ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തന്മാരെ രക്ഷിക്കാനും എന്തിനാ ഭഗവാൻ അവതരിക്കുന്നത്? ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ ഭക്തന്മാരെ രക്ഷിക്കാൻ, പിന്നെ ദുഷ്കൃതികളെ നിഗ്രഹിക്കാൻ, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായിട്ട് യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. യഥാർത്ഥ ധർമ്മത്തിന് ഹാനി തട്ടുകയോ അധർമ്മത്തിന് പ്രാബല്യം കൂടുകയോ ചെയ്യുന്ന സന്ദർഭങ്ങളിലെല്ലാം എന്താണ്, യഥാർത്ഥത്തില് ധർമ്മം നശിച്ചു പോകുമ്പോ, അധർമ്മം തഴച്ചു വളരുമ്പോ ഭഗവാൻ അവതരിക്കും. വേദോക്ത ആചാരങ്ങൾ ശരിക്കും അനുഷ്ഠിക്കാതെ വരുമ്പോഴും മനുഷ്യൻ എന്ത് സംഭവിക്കും? അധർമ്മികളാവാനായിട്ട് സാധ്യതയുണ്ട്. വേദങ്ങൾ ബ്രഹ്മാവിനെ ഹൃദയത്തിൽ ഭഗവാൻ ഉപദേശിച്ചതാണ്. അതുകൊണ്ട് ധർമ്മ പ്രമാണങ്ങൾ ഭഗവത് ആജ്ഞകളാണെന്ന് പറയാം. അപ്പൊ ധർമ്മങ്ങൾ പ്രകാരം ധർമ്മത്തില് എന്താണ് അതുകൊണ്ട് തന്നെ എന്താണ്, ധർമ്മ പ്രമാണങ്ങളെല്ലാം എന്താണ്, ഭഗവാന്റെ ആജ്ഞകളാണ്. അപ്പൊ അത് നമ്മൾ അനുസരിക്കേണ്ടതാണ്. മൃഗബലി ചെയ്യാമെന്ന് വേദവിധിയുണ്ട്. എന്നാൽ ആസുരിക സ്വഭാവമുള്ളവർ വേദാനുസൃതങ്ങളായ നിബന്ധനകൾ അനുസരിക്കാതെ ഇത് ചെയ്യാനായിട്ട് പാടുള്ളതല്ല. ഈ അസംബന്ധം നിരോധിക്കാനായിട്ടാണ് ഭഗവാന്റെ ഏതവതാരം വന്നത്? ബുദ്ധാവതാരം വന്നത്. ജനങ്ങളെ ഈശ്വരാവബോധത്തിലേക്ക്, ധാർമ്മിക പ്രമാണങ്ങൾ അനുസരിക്കുന്നതിലേക്ക് നയിക്കാൻ ചിലപ്പോൾ ഭഗവാൻ സ്വയം അവതരിക്കാൻ ചെയ്യുന്നത്. തന്റെ വിശ്വാസിനായ പ്രതിനിധിയായിരിക്കും ചിലപ്പോൾ അയക്കുന്നത്, ചിലപ്പോൾ അദ്ദേഹം യഥാർത്ഥ രൂപം മറച്ചു വെച്ചുകൊണ്ട് അവതരിക്കുന്നു. അങ്ങനെ ഭഗവാൻ ചിലപ്പോ സ്വയമായിട്ട് അവതരിക്കും, അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധികളായിട്ടായിരിക്കും വരുന്നത്. അർജുനനും അതുപോലെ ആത്മോത്കൃഷ്ടം നേടിയവർക്കുമാണ് ഭഗവത്ഗീത തത്വങ്ങൾ ഉപദേശിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ എല്ലാവരും ലക്ഷ്യം എന്താണ്? ഒന്ന് തന്നെയാണ്, കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് എല്ലാത്തിന്റെയും ലക്ഷ്യം. പ്രത്യക്ഷത്തിൽ ധാർമ്മികനല്ലെങ്കിൽ കൂടി പരിപൂർണമായി കൃഷ്ണാവബോധം നേടിയിരുന്നാൽ അയാളെ സാധു എന്ന് പറയണം. അപ്പൊ പ്രത്യക്ഷത്തില് ധാർമ്മികനെല്ലാം നമുക്ക് തോന്നുന്നുണ്ടാവും, പക്ഷെ പരിപൂർണമായിട്ട് കൃഷ്ണാവബോധം നേടിക്കഴിഞ്ഞ ആ വ്യക്തി ആരാണ്? സാധുവാണ്. ദുഷ്കൃതം എന്ന പദം കൃഷ്ണാവബോധത്തെ അവഗണിക്കുന്നവർക്ക് യോജിച്ചതാണ്. അപ്പൊ ദുഷ്കൃതം എന്നാണ് എന്ത് പറയുന്നത്? ഈ കൃഷ്ണാവബോധത്തെ യോജിക്കാത്തവർക്ക് അല്ലെങ്കിൽ അതിനെ അവഗണിക്കുന്നവരെ നമ്മൾ എന്താ പറയുന്നത്? ദുഷ്കൃതം.
പഠിപ്പോ സംസ്കാരം ഇല്ലെന്നിരിക്കലും 100% കൃഷ്ണാവബോധം സിദ്ധിച്ച മനുഷ്യൻ സാധുവത്ര. അപ്പൊ പഠിപ്പുമില്ല, ഒന്നുമില്ലാണ്ട് കൃഷ്ണാവബോധം സിദ്ധിച്ചവരാരാണ്? സാധുക്കളാണ്. സാധുവാണ് അവരെ പറയല്ലേ. രാവണനെയും കംസനെയും എന്ന പോലെ അവരെ സംഹരിക്കാൻ ഭഗവാന് എന്തിനാവശ്യമില്ല? സ്വയം ആവിർഭവിക്കേണ്ടത് ആവശ്യമില്ല. പക്ഷെ അസുരന്മാരിൽ നിന്ന് എപ്പോഴും ഭക്തന്മാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഭക്തന്മാരെ തന്നിൽ വിശ്വസിക്കുന്ന തന്റെ ശുദ്ധ ഭക്തന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ എന്ത് ചെയ്തത്? ഭഗവാൻ അവതരിച്ചത്. കൃഷ്ണൻ ജനിക്കുമെന്ന് കംസൻ അറിഞ്ഞതാണ് ഇതിന് കാരണം. കംസനെ കൊല്ലുന്നതിനേക്കാൾ ദേവകിയെ മോചിപ്പിക്കാനാണ് കൃഷ്ണൻ അവതരിച്ചത്. അങ്ങനെ 2 കാര്യവും നടന്നു. വൈദിക സാമ്രാജ്യത്തിൽ നിന്ന് പ്രപഞ്ചത്തിൽ ആവിർഭവിക്കുന്നതാണ് അവതാരം. അപ്പൊ നമ്മളെ ഈ നമ്മളെ ഭൗതിക ലോകത്തിൽ അവതരിക്കുകയാണ് ചെയ്യുന്നത്. എവിടെ നിന്ന്? ഈ ആത്മീയ ലോകത്തിൽ നിന്ന്, ദൈവികമായിട്ടുള്ള സാമ്രാജ്യത്തിൽ നിന്ന് ഇവിടെ അവതരിക്കുന്നതാണ് എന്ന് പറയുന്നത് നമ്മള് അവതാരം എന്ന് പറയുന്നത്. ആവിർഭവിക്കുന്നതിന് അവതാരം എന്ന് പറയുന്നത്. അങ്ങനെ ആവിർഭവിക്കുന്ന വ്യക്തിഗതനായ ഈശ്വരന്റെ ആ രൂപത്തെ അവതാരം എന്ന് പറയുന്നു. പലതരത്തിലുള്ള അവതാരങ്ങളുണ്ട്. പുരുഷാവതാരങ്ങള്, ഗുണാവതാരങ്ങള്, പുരുഷാവതാരങ്ങള്, പിന്നെ ഗുണാവതാരങ്ങള്, ലീലാവതാരങ്ങള്, ശക്തി ആവേശ അവതാരങ്ങള്, മന്വന്തര അവതാര, യുഗാവതാരങ്ങള്. കലിയുഗത്തിലെ കൃഷ്ണാവതാരം ശ്രീ ചൈതന്യ മഹാപ്രഭു ആയിട്ടും സങ്കീർത്തന പ്രസ്ഥാനം കൊണ്ട് കൃഷ്ണനെ ആരാധിപ്പിച്ച് ഭാരതത്തിലെങ്ങും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കണമെന്ന് പറയാം. അപ്പൊ അത് എന്താ പറയുക, കലിയുഗത്തിലെ ഭഗവാന്റെ അവതാരമാണ് ഇത് ചൈതന്യ മഹാപ്രഭു. അപ്പൊ ചൈതന്യ മഹാപ്രഭു എന്തായിട്ടാണ് വരുന്നത്? അവിടെ ആരായിട്ടാണ്? കാരുണ്യരാണ്. ഭഗവാന്റെ കാരുണ്യാണ് ചൈതന്യ മഹാപ്രഭു കാണിക്കുന്നത് എല്ലാവരുടെ അടുത്തും. അതുകൊണ്ട് തന്നെ ഭഗവാൻ ആരാധിച്ച് എല്ലാവരും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കണം എന്നാണ് ഇതിൽ പറയുന്നത്. ഭാഗവതത്തിലും പറയുന്നത് അത് തന്നെയാണ്. ജന്മകർമ്മച്ച മേ ദിവ്യം ഏവം യോവേതി തത്വതഃ തെക്താദേഹം പുനർജന്മ നൈതി മാമേതി സ്വാർജുന. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്ര സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവർ ശാശ്വതമായ എന്റെ ലോകത്തിലെത്തുന്നു. അപ്പൊ എന്താ പറയുക, മരണശേഷം ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ അതീന്ദ്രിയമായ സ്വഭാവങ്ങളെ കുറിച്ചുള്ള ആ സ്വഭാവം ഗ്രഹിച്ചവർ, അതീന്ദ്രിയമായിട്ടുള്ള സ്വഭാവം ഗ്രഹിച്ചവര് മരണശേഷം എന്താണ്? അവർക്ക് ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും പിറക്കേണ്ടതായിട്ട് വരുന്നില്ല. അവര് ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ ലോകത്തിലേക്ക് എത്തുന്നു. വീതരാഘഭയ ക്രോധ മന്മയാ മാമുപാശ്രിതാഃ ബഹവോ ജ്ഞാന തപസാ ഭൂത മദ്ഭാവമാഗതാഃ. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പം രാഗം, ഭയം, ക്രോധം, ഇത് 3 നിന്നും മോചിതനായിക്കൊണ്ട് ഭഗവാന് ശരണം പൂകിയവർക്ക് എന്താണ്? അജ്ഞാനം നീങ്ങിയിട്ട് അവർ ശുദ്ധീകരിച്ചിട്ട് അവർക്ക് ദിവ്യ പ്രേമബദ്ധരാകാനായിട്ട് സാധിച്ചിട്ടുണ്ടെന്ന് ഭഗവാൻ പറയാണ്. പിന്നെ ജീവാത്മാവിനെ ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മോചനം എന്താണ്? അത് എളുപ്പത്തിൽ കിട്ടുന്നതല്ലത്. അവ്യക്തിഗതവാദികളും യോഗികളും അത്യന്തം ക്ലേശങ്ങൾ സഹിച്ച അനേകം ജന്മങ്ങൾക്ക് ശേഷമാണ് ആർക്ക് മോക്ഷം കിട്ടുന്നത്? ഈ അവ്യക്തിഗതവാദികൾക്കും യോഗികൾക്കൊക്കെ കിട്ടുന്നത്. ആ ഭഗവാന്റെ അവ്യക്തിഗതമായ ബ്രഹ്മജ്യോതിസിലേക്ക് ഭാഗമാകട്ടെ, ആ അവ്യക്തിഗതമായ ഭാഗമാകട്ടെ ഭാഗികവും അത്രേ. ഇപ്പൊ ഭഗവാന്റെ ആ മോക്ഷം കിട്ടുന്നത് അവരുടെ ആ മോക്ഷമാകട്ടെ എങ്ങനെയുള്ളതാണ്? ആ ഭാഗികമായിരിക്കും. അങ്ങനെ കിട്ടുന്ന മോക്ഷം ഭാഗികവുമായിരിക്കും. ഭൗതിക പാണ്ഡിത്യം നേടിയവർക്കും സാമാന്യ തത്വചിന്തകർക്കും ഗ്രഹിക്കാവുന്നതല്ല ഈ സത്യം. അപ്പൊ ഭൗതികമായിട്ടുള്ള പാണ്ഡിത്യം നേടിയവർക്ക്, പിന്നെ അതുപോലെ തന്നെ എങ്ങനെയാണ്, തത്വചിന്തകർക്ക് ഒരിക്കലും ഇതിനെ അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ അറിയുന്നത് കൊണ്ട് മാത്രം ജനന മരണങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കും. ഈ പൂർണ്ണത നേടാൻ മറ്റൊരു വഴിയില്ല. അപ്പൊ ജനന മരണങ്ങളിൽ നിന്ന് പൂർണ്ണത നേടാനും ഇത് സാധിക്കുന്നു. അതെങ്ങനെയാ ഉദാഹരണം പറയുന്നത്? ഭഗവത്ഗീത മനസ്സിലാക്കിയില്ലെങ്കിൽ തേൻകുപ്പിയുടെ പുറന്നക്കുന്നത് പോലെ ഭഗവത്ഗീതയെ ഭൗതികമായ പാണ്ഡിത്യം കൊണ്ട് വ്യാഖ്യാനിക്കുന്നവർക്ക് മോചനം ലഭ്യമല്ല. അപ്പൊ തേൻകുപ്പിയുടെ പുറം നക്കുന്നത് പോലെയാണെന്ന് പറയുന്നത്. തേൻകുപ്പിയുടെ പുറം നക്കുമ്പോഴെന്താ പ്രത്യേകത? അതിന്റെ തേനിന്റെ രുചി നമുക്ക് അറിയാൻ സാധിക്കില്ല. അതുപോലെ തന്നെയാണ് ഭഗവത്ഗീത. ഭൗതികമായ പാണ്ഡിത്യം കൊണ്ട് അതിനെ വ്യാഖ്യാനിക്കാനും അത് മനസ്സിലാക്കാനും നമുക്ക് സാധ്യമല്ല. ഭൗതികതയിൽ മുഴുകി പോകുക കൊണ്ട് പരമോന്നതമായത് എങ്ങനെ ഒരു വ്യക്തിയാകുമെന്ന് മനസ്സിലാക്കാൻ സാധ്യമല്ല.
ഭഗവാന്റെ രൂപത്തെ പറ്റി കേൾക്കുമ്പോഴും സാധാരണ ജനങ്ങൾക്ക് ശരീരത്തെ കുറിച്ച് ഇതേ ധാരണയാണ് ഉണ്ടാകുന്നത്. വാദികളായവർ പരമസത്യത്തിൽ നിരാകാരമെന്ന് കരുതുന്നു. ചിലർ ബ്രഹ്മത്തിൽ ലയിക്കാൻ ആഗ്രഹം, ചിലർ ആത്മീയമായ ഊഹാപോഹങ്ങളിലെ വെറുപ്പ് വന്ന് നിരാശ മൂലം ഒന്നിനെയും വിശ്വസിക്കാനാവുന്ന ഈ ഒടുവിൽ പറഞ്ഞ കൂട്ടരാണ് ലഹരി പദാർത്ഥങ്ങളെ അഭയം പ്രാപിക്കുന്നത്. അവരുടെ സ്മൃതി വിഭ്രമങ്ങൾ ചിലപ്പോൾ ദിവ്യദർശനങ്ങളിൽ നിന്ന് വ്യാഖ്യാനിക്കപ്പെടാറുണ്ട്. ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശപ്രകാരം ഭഗവാനിൽ പൂർണ്ണമായി അഭയം പ്രാപിക്കുകയും ഒരു ഭക്തന് വേണ്ടുന്ന ജീവിത പ്രമാണങ്ങളും ചര്യകളും അംഗീകരിക്കുകയും വേണം. ഇവിടെ എന്താ പറഞ്ഞത്? ഭൗതികതയിൽ മുഴുകിപ്പോകുക എന്നതുകൊണ്ട് എന്താ അർത്ഥാക്കണത്? പരമോന്നമായത് എങ്ങനെ ഒരു വ്യക്തിയാകുമെന്ന് മനസ്സിലാക്കാനായിട്ട്, പരമോന്നനായിട്ടുള്ള ഭഗവാൻ ഒരു വ്യക്തിയാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ടാവില്ല. കാരണം ആ ഭൗതികയിൽ മുങ്ങിപ്പോകുമ്പോൾ അവർക്ക് എന്തുണ്ടാവുന്നില്ല? ഒരു ജ്ഞാനം നേടാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. അപ്പൊ ഭഗവാന്റെ രൂപത്തെ കുറിച്ച് കേൾക്കുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് ശരീരത്തെ കുറിച്ച് ഇതേ ധാരണയാണ് ഉണ്ടാകുന്നത്. അപ്പൊ ഭൗതികവാദികള് പരമസത്യത്തെ എന്താണ് പറയുന്നത്? നിരാകാരം എന്നാണ് കരുതുന്നത്. ചിലരെന്താണ് ബ്രഹ്മത്തിൽ ലയിക്കാൻ ആഗ്രഹിക്കും, ചിലര് ആത്മീയമായ ഊഹാപോഹങ്ങളിലൂടെ ഇങ്ങനെ പോകും. വെറുപ്പെന്ന് വന്ന് നിരാശ മൂലം ഒന്നിനെയും വിശ്വസിക്കാനാവാതെയാകുന്നു. ഈ ഒടുവിൽ പറഞ്ഞ കൂട്ടരാണ് ലഹരി പദാർത്ഥങ്ങളെ അഭയം പ്രാപിക്കുന്നത്. ഒരു ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശപ്രകാരം ഭഗവാന് പൂർണ്ണമായി അഭയം പ്രാപിച്ചു കഴിഞ്ഞാല് ഒരു ഭക്തന് വേണ്ടുന്ന ജീവിത പ്രമാണങ്ങളും ചര്യകളും എല്ലാം അംഗീകരിക്കാനായിട്ട് കഴിയും. യേയഥാമാം പ്രപദ്യന്തെ താം തഥൈവാവചാമ്യഹം മമാവത്മാനു വർത്തന്തെ മനുഷ്യ പാർത്ഥ സർവശഃ. എന്നിൽ ശരണം പ്രാപിക്കുന്നതനുസരിച്ച് ഏവർക്കും തക്കതായ പ്രതിഫലം ഞാൻ നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പൊ എന്നിൽ ശരണം പ്രാപിക്കുന്നത്, ഭഗവാനിൽ എങ്ങനെയാണോ ശരണം പ്രാപിക്കുന്നത് അതിനനുസരിച്ച് തക്കതായ പ്രതിഫലം ഞാൻ നൽകുന്നു. എല്ലാ വിധത്തിലും എല്ലാവരും എന്റെ മാർഗനിർദ്ദേശം പിന്തുടരുന്നു. അപ്പൊ ചിലരെന്താണ്, ചിലര് ഭഗവാനെ സുഹൃത്തായിട്ട് കാണുന്നവരുണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ഭക്തൻ എന്താ പറയാ സുഹൃത്തായിട്ട് കാണുന്നവരുണ്ടാവും. പിന്നെ ആരാണ് ഭർത്താവിനെ പോലെ, അത് കാമുകനെ പോലെ, മകനെ പോലെ, അങ്ങനെ പല രീതിയിലും ഭഗവാനെ കാണുന്നവരുണ്ടാവും അല്ലെ. പല രീതിയിലും ഭഗവാനെ കാണാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടാവും. കാമുകനെ പോലെ, അങ്ങനെ നമുക്ക് നമ്മളുടെ എങ്ങനെയാണോ കൺസെപ്റ്റ് അതനുസരിച്ച് നമുക്ക് ഭഗവാനെ നമ്മൾ കാണാനായിട്ട് ആഗ്രഹിക്കും, നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ. അങ്ങനെ എല്ലാ വിധത്തിലും അങ്ങനെ ചെയ്യുന്നവർക്ക് എന്താണ്, എല്ലാ വിധത്തിലും അവർക്ക് വേണ്ടതായിട്ടുള്ള പ്രതിഫലം ഭഗവാൻ നൽകുന്നു. അപ്പൊ അവരെങ്ങനെയാണോ ഭഗവാൻ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ചുള്ള പ്രതിഫലമായിരിക്കും ആര് നൽകുന്നത്? ഭഗവാൻ അവർക്ക് നൽകുന്നത്. കാങ്ക്ഷന്ത കർമ്മണാം സിദ്ധീയചന്ത ഇഹ ദേവതഃ ക്ഷിപ്രം ഹി മാനുഷേ ലോക സിദ്ധിർഭവതി കർമ്മജ. ഈ ലോകത്തിൽ ജനങ്ങൾ കാമ്യകർമ്മങ്ങളിൽ വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്നത് മൂലം ദേവന്മാരെ ആരാധിക്കുന്നു. ഇവിടെ കർമ്മങ്ങൾക്ക് വേഗത്തിൽ ഫലം സിദ്ധിക്കാറുണ്ടല്ലോ. അപ്പൊ ഈ ഇപ്പോഴത്തെ ജനങ്ങളൊക്കെ എന്താണ്, ഈ കാമ്യകർമ്മങ്ങളിൽ വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ അവരെന്ത് ചെയ്യാണ്? അവര് ദേവന്മാരെയാണ് ആരാധിക്കുന്നത്. അങ്ങനെ ഇവിടെ എന്താണ്, കർമ്മങ്ങൾക്ക് വേഗത്തിൽ ഫലം സിദ്ധി ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ കാമ്യകർമ്മങ്ങള് വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്നത് മൂലമാണ് ആരാധിക്കുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നത്. അത് ലോകത്തിൽ ജനങ്ങൾക്ക് കാമ്യകർമ്മങ്ങളില് വിജയം വരിക്കാൻ ആഗ്രഹിക്കും. അപ്പൊ അവര് ആ കാമ്യമായിട്ടുള്ള ആഗ്രഹങ്ങൾ അതായത് ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളില് നമുക്ക് വിജയം വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ദേവന്മാരെ ആരാധിക്കും. കാരണം ഭഗവാൻ എന്താണ്, ഭഗവാൻ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നമുക്ക് തരുന്നത് ആരാണ്? ദേവന്മാരാണ് തരുന്നത്. ഭഗവാൻ നമുക്ക് മുക്തിദായകനാണ്. ഭഗവാൻ മുക്തി നൽകാണ് ഭഗവാൻ. പിന്നെ ബാക്കി നമ്മൾ എല്ലാ ഐശ്വര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. പക്ഷെ വേഗത്തിൽ ഫലം ലഭിക്കണമെങ്കിൽ നമ്മൾ ആരെ ചെയ്യും? ഭൗതികമായിട്ട് ഉള്ള ആഗ്രഹങ്ങൾ നമുക്ക് നേടണമെങ്കിൽ ദേവന്മാരെ ആരാധിക്കും. ഇതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ കർമ്മങ്ങൾക്ക് ഫലം വേഗത്തിൽ സിദ്ധിക്കുന്നു. അപ്പൊ ദേവന്മാരൊക്കെ ആരാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കർമ്മത്തിന് ഫലം വേഗം നമ്മൾ എന്ത് പ്രവൃത്തിയാണോ ചെയ്തത്, എന്ത് പുണ്യപ്രവൃത്തിയായിരിക്കും നമ്മൾ ചെയ്തിട്ടുണ്ടാവുക. കാരണം അതിനായിരിക്കും നമ്മൾ അവരെ ആരാധിച്ചിട്ട് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഫലം അവർക്ക് വേഗം ലഭിക്കാനായിട്ട് സാധ്യതയുണ്ട്.
കൃഷ്ണനെ സമഗ്രമായി സാക്ഷാത്കരിക്കുന്നത് തികഞ്ഞ ഭക്തന്മാരാണ്. എവിടെയും സാക്ഷാത്കാര ലക്ഷ്യം കൃഷ്ണനാണ്. അപ്പൊ എല്ലായ്പ്പോഴും ഭഗവാനെ സാക്ഷാത്കരിക്കുക എന്ന് പറയുന്നത് ആരാണ് ചെയ്യുന്നത്? ഭക്തന്മാരാണ് ചെയ്യുന്നത്. എല്ലാവിടും സാക്ഷാത്കാരം ആരാണ്? കൃഷ്ണൻ തന്നെയാണ്. ഒരു ഭക്തൻ കൃഷ്ണനെ ശ്രേഷ്ഠനായ പ്രഭുവായും മറ്റൊരാൾ ആത്മസുഹൃത്തായും വേറൊരാൾ പുത്രനായും കാമുകനായും ഒക്കെ കരുതും. അപ്പൊ എല്ലാവരും അവരവർക്ക് അനുസരിച്ച രീതിയിൽ അവർക്ക് ഇഷ്ടമുള്ള രീതിയിലാണ് ഭഗവാനെ ആരാധിക്കുന്നത്. ഭഗവത് വ്യക്തിത്വം അംഗീകരിക്കാൻ അവ്യക്തിവാദികൾക്ക് ആകില്ല. അതുകൊണ്ട് അവർ സ്വന്തം വ്യക്തിത്വം നശിപ്പിച്ച് അവർക്ക് അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ ആനന്ദിക്കാനായിട്ട് സാധിക്കില്ല താനും. അവ്യക്തിഗതവാദികൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഭഗവാന്റെ ആ വ്യക്തിത്വം നശിപ്പിച്ചിട്ട് അവർക്ക് അത് വീണ്ടും ആ അത് ആസ്വദിക്കാനായിട്ട് അവർക്ക് സാധിക്കില്ല. അപ്പൊ എന്താ ചെയ്യുന്നത്? അവിടെ അവർക്ക് അത് ഇല്ലാത്തത് കൊണ്ട്, അവർക്ക് അങ്ങനെ ആസ്വദിക്കാനായിട്ട് സാധിക്കാത്തത് കൊണ്ട് തന്നെ അവർക്ക് ആരും അംഗീകരിക്കാൻ സാധിക്കില്ല. ഭഗവാന്റെ വ്യക്തിത്വത്തെയും അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭക്തിയോടെ കൃഷ്ണാവബോധത്തോടെ ആരാധിക്കണം? ഭഗവാൻ കൃഷ്ണൻ ആരാധിക്കണം എന്നാണ് നമുക്കിവിടെ പറഞ്ഞു തരുന്നത്. ദേവന്മാർ ഭഗവാന്റെ വിവിധ രൂപങ്ങളെല്ലാം അവർ അദ്ദേഹത്തിന്റെ അംശങ്ങളാണ്. ഈശ്വരൻ ഏകനാണ്, അംശങ്ങൾ അസംഖ്യവും, വേദോക്ത മിതമാണിത്. അപ്പൊ ദേവന്മാരെന്ന് പറയുന്ന ഭഗവാന്റെ വിവിധ രൂപങ്ങളെല്ലാം അവർ ഭഗവാന്റെ അംശങ്ങളാണ്. ആര്? ദേവന്മാരെല്ലാവരും. ദേവന്മാർ പല നിറത്തിലുള്ള ഭൗതിക ശക്തികളുള്ള ജീവാത്മാക്കളാണ്. അവർ സർവേശ്വരന് തുല്യമല്ല. അപ്പൊ ദേവന്മാര് ജീവാത്മാക്കൾ തന്നെയാണ്. ദേവന്മാർ പല നിലവാരത്തിലുള്ള ഭൗതിക ശക്തിയുള്ളതാണ്. ആര്? ജീവാത്മാക്കൾക്ക്. ദേവന്മാരായ ശിവബ്രഹ്മാദികളും സർവേശ്വരനെ ആരാധിക്കുന്നു. അപ്പൊ ശിവനും ബ്രഹ്മാവും ആരാധിക്കുന്നത് ആരെയാണ്? ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെയാണ് ശിവനും ബ്രഹ്മാവും പോലും ആരാധിക്കുന്നത്. തെറ്റായ ധാരണകൾക്ക് അടിമപ്പെട്ട് മുഖ്യരെ പൂജിക്കുന്നവരായിട്ട് ഉണ്ട്. കൃഷ്ണാവബോധവാനായവർ താൽക്കാലികമായി നേട്ടത്തിന് വേണ്ടി നിസ്സാരമായിട്ട് ആരെ ആശ്രയിക്കില്ല? ദേവന്മാരെ അവരൊരിക്കലും ആശ്രയിക്കില്ല. പിന്നെ മനുഷ്യർക്ക് കൃഷ്ണാവബോധത്തിൽ താല്പര്യം ഉദിക്കാറില്ലെന്നും, മറിച്ച് അവർക്ക് ഭൗതിക ആസക്തിയിലാണ് ശക്തരായ ജീവാത്മാക്കളെ ആരാധിക്കുകയാണ് പതിവെന്നും നമുക്ക് ഈ ശ്ലോകത്തിൽ നിന്ന് വ്യക്തമാക്കി തരണം. അപ്പൊ കൃഷ്ണാവബോധത്തിൽ താല്പര്യം ഇല്ലാതെ ഭൗതിക സുഖാനുഭവം നമുക്ക് സാധ്യമല്ല. നേരെ മറിച്ച് എന്താണ്? ശക്തരായിട്ട് ജീവാത്മാക്കളെ ആരാധിക്കുകയാണ് പതിവെന്നാണ് ഈ ശ്ലോകത്തില് പറയുന്നത്. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമാവിഭാഗശഃ തസ്യ കർത്താരമഭിമാം വിദ്യകർത്താരം അവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അഭിയനായി ഞാനല്ല ഇതിന്റെ കർത്താവ്. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അനുസൃതമായിട്ട് കർമ്മങ്ങളെ മുൻനിർത്തിക്കൊണ്ട്, അപ്പൊ പ്രകൃതിയുടെ ത്രിഗുണങ്ങളെയും കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ടാണ് ഭഗവാൻ എന്ത് സൃഷ്ടിച്ചത്? 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചത്. ആ 4 വർണ്ണങ്ങൾ ഏതൊക്കെയാണ്? സന്യാസം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം. എന്താണ്? ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. ഇതില് അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ്. അപ്പൊ അതിന്റെ കർത്താവ് ആരല്ല? ഞാനല്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞിരുന്നത്. നമാം കർമാണി ലിപ്പന്തി നമേ കർമാഫല സ്പൃഹഃ ഇതി മാം യോപി ജാനാതി കർമ്മഭിർനസ പദ്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മഫലേച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മ ഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. ഭഗവാൻ എന്തുമില്ല? കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുന്നില്ല. ഇത് മനസ്സിലാക്കിയിട്ടുള്ളത്, ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മബന്ധങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ ഈ ഒരു സത്യം മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടാവില്ല, കർമ്മബന്ധങ്ങള് ഉണ്ടാവില്ല എന്ന് പറയാണ്. സത്വഗുണ പ്രധാനികളായതുകൊണ്ട് അപ്പൊ 4 കൂട്ടരെ കുറിച്ച് പറയാണ്. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. അപ്പൊ ബ്രാഹ്മണർ എന്താണ്? ബ്രാഹ്മണർ പൊതുവെ സാത്വിക ഗുണമുള്ളവരെ കൊണ്ട് തന്നെ അവര് ബുദ്ധിശക്തി ഉള്ളവരായിരിക്കും. ആര്? ബ്രാഹ്മണര്. വൈശ്യർ എന്ന് പറയുന്നത്, ക്ഷത്രിയർ എന്ന് പറഞ്ഞത് എന്താണ്? രാജകീയ സ്വഭാവം, അതായത് രജോ ഗുണ സ്വഭാവം അവരിൽ കൂടുതലായിരിക്കും. രജോ ഗുണ സ്വഭാവം കൂടുതലായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അവരാരായിരിക്കും? അവര് എന്താണ്? ക്ഷത്രിയര് രജോ ഗുണ സ്വഭാവം ഉള്ളത് കൊണ്ട് തന്നെ ഭരണാധികാരികളായിരിക്കും. ആര്? ക്ഷത്രിയർ എന്നറിയപ്പെടും. ക്ഷത്രിയര് അവരില് രജോ ഗുണമായിരിക്കും മുന്നിട്ട് നിൽക്കുന്നത്. വൈശ്യർ എന്ന വിഭാഗം വ്യാപാരികളായിരിക്കും. രജോ ഗുണവും തമോ ഗുണവും രണ്ടും ഒരുമിച്ച്, രണ്ടുത്തിന്റെ അളവുണ്ടാകും. ആരില്? ഈ വൈശ്യ വിഭാഗത്തിൽപ്പെട്ട വ്യാപാരികളുടെ. അതുകൊണ്ട് തന്നെ അവർ ചെയ്യുന്നത് കച്ചവടം,
കൃഷി അതൊക്കെയാണ് അവർ ചെയ്യുന്നത്. തമോ ഗുണപ്രധാനികളെങ്കിലോ തമോ ഗുണത്തിന് അടിമപ്പെട്ടിട്ടുള്ളവര് അവരെന്താണ് തൊഴിലാളി വിഭാഗങ്ങളാണ്. അപ്പൊ ഈ 4ാമത്തെ വിഭാഗത്തിൽ എന്താ പറയണത്, ശൂദ്രരെ കുറിച്ചാണ് പറയണത്. അപ്പൊ അവര് തമോ ഗുണത്തിന്റെ പ്രധാനികളാണ്, തമോ ഗുണം പ്രധാനം ചെയ്യുന്നവരാണ്. അപ്പൊ 4ാമത്തെ വിഭാഗം ശൂദ്രർ, അതായത് എല്ലാവരെയും സഹായിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇത്. പക്ഷെ ഇതൊക്കെ ഭഗവാൻ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും ഇത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സൃഷ്ടിച്ചത്? ഗുണങ്ങളുടെയും ചെയ്യുന്ന കർമ്മങ്ങളുടെയും അടിസ്ഥാനത്തിൽ, അല്ലാതെ എന്തല്ല ജാതിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെ അല്ലെങ്കിൽ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലും പിന്നെ നമ്മളുടെ ഗുണത്തിന്റെ അടിസ്ഥാനത്തിലും പിന്നെ ഏതിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്? ഏതൊക്കെ പറഞ്ഞത്? ഒന്ന് ഗുണത്തിന്റെ അടിസ്ഥാനത്തിൽ തിരിച്ചു, എങ്ങനെയാണ് ഗുണത്തിന്റെ അടിസ്ഥാനത്തിലുമാണ് ഈ വേർതിരിവ് നടത്തിയിരിക്കുന്നത്. അല്ലാതെ നമ്മളിപ്പോ ഈ ഒരു കാലത്ത് കാണുന്ന ഈ ഒരു വ്യവസ്ഥയുടെ പ്രകാരമല്ല. ഭൗതിക ലോകത്തിന്റെ സ്രഷ്ടാവാണെങ്കിൽ കൂടി ഭഗവാനെ ലൗകിക കർമ്മങ്ങൾ ബാധിക്കുന്നില്ല. അദ്ദേഹം സൃഷ്ടിക്കുന്നു, അതിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാനാണ് എല്ലാ സൃഷ്ടി നടത്തുന്നതെങ്കിൽ ഹരേ കൃഷ്ണ മാതാജി. അധീനരാണ്. ഹരേ കൃഷ്ണ. മാതാജി ഇടയ്ക്ക് സ്റ്റക്കായി, അതാ വിളിച്ചു നോക്കിയ. ഹരേ കൃഷ്ണ. ഓക്കെ, കട്ടായി മാതാജി. മാതാജി ഹോസ്റ്റ്, മാതാജി ഒന്ന് തന്നെ ഹോസ്റ്റ് ആക്കാവോ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, എന്നെ ഹോസ്റ്റ് ആക്കിയിരിക്കണം. മാതാജി എന്നെ ഒന്ന് ഹോസ്റ്റ് ആക്കി തരാവോ? മാതാജി ഇപ്പൊ ചെയ്യാ. ഓക്കെ, നീക്ക് ഹോസ്റ്റ് അല്ലേ തോണ്ടേ? ശരി. ശരി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. നെറ്റ് പ്രശ്നം. അപ്പൊ എന്താണ് എല്ലാത്തിനും ഇപ്പൊ നമ്മള് മനുഷ്യരുണ്ട്, ജന്തുക്കള്, മറ്റുള്ള എല്ലാ ജീവജാലങ്ങളുണ്ട്. 84 ലക്ഷം ജീവജാലങ്ങളുള്ളതിൽ 84 ലക്ഷം ജീവഗണങ്ങളില് നമ്മള് മനുഷ്യര് 4 ലക്ഷം. ആ മനുഷ്യര് ചെയ്യുന്ന പ്രവർത്തികൾക്ക് എന്തുണ്ട്? പ്രതിപ്രവർത്തനങ്ങളുണ്ട്. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്താലും അതിന്റെ എന്തുണ്ടാവും? അതിന്റെ ഗുണോ അല്ലെങ്കിൽ ലാഭോ അല്ലെങ്കിൽ പാപോ പുണ്യോ എന്തെങ്കിലും നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. പക്ഷെ ജന്തുക്കളുടെ മറ്റുള്ളറ്റങ്ങൾ എന്തില്ല? അവർക്കതില്ല. അവരുടെ കർമ്മങ്ങൾക്ക് ഈ പ്രതിപ്രവർത്തനങ്ങളില്ല. പക്ഷെ നമ്മൾ മനുഷ്യർ ചെയ്യുന്ന എല്ലാ പ്രവർത്തികൾക്കും എന്തുണ്ട്? അതിന്റെ പ്രതിപ്രവർത്തനങ്ങൾ ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നതിന്റെ കർമ്മഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് അടുത്ത ജന്മം നമ്മൾ മൃഗമായിട്ട് ജനിക്കാം. പക്ഷെ ആ മൃഗത്തിന് എന്തില്ല? ആ മൃഗം എന്ത് ചെയ്താലും അതിനെന്തില്ല? കാരണം അതിന് ആ ബോധം ഇല്ല. പക്ഷെ നമ്മൾ മനുഷ്യരുടെ പ്രത്യേകത എന്താണ്? നമ്മള് അറിഞ്ഞുകൊണ്ടാണൊക്കെ ചെയ്യണത്, അല്ലെ? നമ്മളെ മനുഷ്യര് എന്താ പറയാ, ഇപ്പൊ ഈ ഒരു പട്ടിയെ പൂച്ചയൊക്കെ എടുത്തു കഴിഞ്ഞാല് അവര് കരുതി കൂട്ടിയിട്ട് വന്ന് നമ്മൾ ഉപദ്രവിക്കില്ല. പക്ഷെ നമ്മള് മനുഷ്യരെങ്ങനെയാണ്? നമ്മള് വെറുതെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളാണ് ഇന്റൻഷനലി മറ്റുള്ളവർ ഉപദ്രവിക്കുന്നത്. നമ്മളുടെ എന്തെങ്കിലും കാര്യം കാണാൻ വേണ്ടിയിട്ട്, കാര്യം നേടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ മനുഷ്യന് എന്തുണ്ട്? വിവേചിച്ചറിയാനുള്ള ഒരു ബുദ്ധി മനുഷ്യനുണ്ട്. ആ വിവേചന ബുദ്ധി ഉള്ളതുകൊണ്ട് എന്താണ്, നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്ക് എന്ത് പ്രവൃത്തി ചെയ്താലും അതിനൊക്കെ എന്തുണ്ട്? പ്രതിപ്രവർത്തനങ്ങൾ ഉണ്ടാവും. പക്ഷെ മൃഗങ്ങളുടെ അങ്ങനത്തെ യാതൊരു രീതിയിലും ഇല്ല. കാരണം അവർക്ക് അതിനുള്ള ചെയ്തില്ല. പക്ഷെ അവരെന്താണ്? അവരിതേപോലെ തന്നെ
അവർ ചെയ്യുന്ന പ്രവർത്തികളുടെ ഫലങ്ങള് അവർക്ക് അനുഭവിക്കേണ്ടതില്ല. കാരണം അവർ ഓൾറെഡി കഴിഞ്ഞ ജന്മത്തിൽ ചിലപ്പോൾ മനുഷ്യനായിരിക്കും, എന്തെങ്കിലും കാരണം കൊണ്ടാണ് അവര് ആ മൃഗമായിട്ട് ജന്മം എടുത്തിട്ടത്. അപ്പൊ അവരത് അനുഭവിച്ചു കഴിഞ്ഞു. വീണ്ടും അവർക്ക് അത് വരുന്നില്ല. അവർ ചെയ്യുന്ന പ്രവർത്തികൾക്ക് പ്രതിപ്രവർത്തനങ്ങൾ ഇല്ല താനും. ഏവം ജ്ഞാതോ കൃതം കർമ്മ പൂർവൈരപി മുമുക്ഷുഭിഃ കുരു കർമ്മൈവ തസ്മാത്വം പൂർവതരം കൃതം. എന്റെ ദിവ്യമായ പ്രകൃതി അറിഞ്ഞിട്ടാണ് പൗരാണികമായ മുമുക്ഷുക്കൾ മോക്ഷം പ്രാപിച്ചവർ പ്രവർത്തിച്ചു പോന്നത്. അതുകൊണ്ട് നീ അവരുടെ കാലടികളെ പിന്തുടർന്ന് സ്വകർത്തവ്യം നിറവേറ്റുക. അപ്പൊ എന്റെ ദിവ്യമായിട്ടുള്ള പ്രകൃതി അറിഞ്ഞിട്ടാണ് എന്ത് ചെയ്തത്? ഈ പൗരാണികരായ മുമുക്ഷുക്കള് മോക്ഷം പ്രാപിച്ച് പ്രവർത്തിച്ചു പോന്നത് ഭഗവാന്റെ ആ ദിവ്യമായിട്ടുള്ള പ്രകൃതി അറിഞ്ഞിട്ടാണ്. അതുകൊണ്ട് തന്നെ നീ എന്ത് ചെയ്യണം? അവരുടെ കാലടികളെ പിന്തുടരാൻ പറ. അപ്പൊ മുന്നത്തെ ആളുകള് അവര് മോക്ഷം തേടി പോയത് എങ്ങനെയാണ്? ഈ ഭഗവാന്റെ ഈ പ്രകൃതിയെ കുറിച്ച് അറിഞ്ഞിട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നീ എന്ത് ചെയ്യാം? നീയും അവരെ കാലടികളെ പിന്തുടർന്ന് നിന്റെ കർത്തവ്യം നിറവേറ്റണം. നീ നിന്റെ കർത്തവ്യം ചെയ്യേണ്ടതാണ്. അത് നീ ഇങ്ങനെ ചെയ്തേ പറ്റൂ എന്ന് പറയണേ. കിമ കർമ്മേതി കവയോപ്യത്ര മോഹിതാഃ തത്തേ കർമ്മ പ്രവിക്ഷ്യാമി ജ്ഞാതോ മോക്ഷ്യസേ ശുഭാത്. എന്താണ് കർമ്മം, എന്താണ് അകർമ്മം എന്നത് ബുദ്ധിമാന്മാരെ പോലും വിഭ്രമിക്കുന്നതാണ്. ആ കർമ്മത്തെ പറ്റി ഇനി ഞാൻ വിവരിച്ചു പറഞ്ഞു തരാം. അതറിഞ്ഞാൽ നീ അശുഭങ്ങളിൽ നിന്ന് മുക്തനാകും. ഇവിടെ എന്താ പറഞ്ഞത്? എന്താണ് കർമ്മം? കർമ്മം എന്ന് വെച്ചാൽ എന്താണ്? വേദവിധി പ്രകാരം നമ്മൾ ചെയ്യുന്നതിന് നമുക്ക് എന്തെന്ന് പറയാം? കർമ്മം എന്ന് പറയാം. അകർമ്മം എന്ന് പറഞ്ഞാലോ ഭഗവാന് വേണ്ടി ചെയ്താൽ അത് എന്തായി മാറി? അകർമ്മമായിട്ട്. അപ്പൊ ബുദ്ധിമാന്മാര് ഇപ്പോഴെന്താ ചെയ്യാ? കർമ്മം അതായത് കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും ചെയ്യും. എന്താണ്? കർമ്മം ചെയ്യണം, വേദവിധി പ്രകാരം കർമ്മം ചെയ്യണം. അത് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ എങ്ങനെയായിരിക്കും? വേദവിധി പ്രകാരമുള്ളതായിരിക്കും. അങ്ങനെയാണ് ആര് ചെയ്യണത്? ബുദ്ധിമാന്മാര് ചെയ്യുന്നത്. അഴുക്കാർന്ന ഭൗതിക വാസനയോട് കൂടിയവരും അവ തീണ്ടാത്തവരും രണ്ടു കൂട്ടരും ഒരുപോലെ ഗുണകരമാണ് കൃഷ്ണാവബോധം. അപ്പൊ കൃഷ്ണാവബോധം ഭൗതിക വാസനയുള്ളവർക്കും അല്ലാത്തവർക്കും രണ്ടു കൂട്ടർക്കും ഒരുപോലെയുള്ളതാണ് എന്ത്? കൃഷ്ണാവബോധം. കൃഷ്ണാവബോധത്തിൽ പരിചയം കുറഞ്ഞ പുതുവിദ്യാർത്ഥികളും മൂഢന്മാരും പലപ്പോഴും കൃഷ്ണാവബോധം എന്തെന്നറിയാതെ കർമ്മങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ആഗ്രഹിക്കാറുണ്ട്. അർജുനൻ യുദ്ധരംഗത്തിലെ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറാൻ ഉദ്ദേശിച്ചത് ഭഗവാന് സമ്മതമായിരുന്നില്ല. സൂര്യദേവനായ വിവസ്വാൻ മുതലായ ഭഗവാന്റെ പൂർവ്വ ശിഷ്യന്മാരെ മാതൃകയാക്കി കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവനാണ് ഇവിടെ അർജുനനോട് പ്രവൃത്തി ചെയ്യാനാണ് അർജുനനോട് ഉപദേശിക്കുന്നത്. കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം കർത്തവ്യങ്ങൾ മുഴുകിയ എല്ലാ വിദ്യാർത്ഥികളെയും കൃഷ്ണൻ ഇവിടെ മുക്താത്മാക്കളായി വിശേഷിപ്പിക്കും. അപ്പൊ ഭഗവാൻ പറയുന്നത് എന്തോ അത് അതേപടി അനുസരിക്കുന്നവരായിരിക്കണം ഭഗവാന് പ്രിയപ്പെട്ടവര്, അല്ലെ? അങ്ങനെ അർജുനനോടും ഉപദേശിക്കുന്നത് എന്താണ്? സൂര്യദേവനായ വിവസ്വാനെ അല്ലെങ്കിൽ ഭഗവാന്റെ പൂർവ്വ ശിഷ്യന്മാരെയൊക്കെ മാതൃകയാക്കിയിട്ട് അതനുസരിച്ച് പ്രവർത്തിക്കാനാണ് ഭഗവാൻ അർജുനനെയും ഉപദേശിച്ചത്. കൃഷ്ണാവബോധത്തിൽ കർമ്മം ചെയ്യേണ്ടത് വിശ്വാസിനായ മുൻകാലത്തെ ഭക്തന്മാരെ മാതൃകയാക്കിക്കൊണ്ട്. അപ്പൊ കൃഷ്ണാവബോധത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? കർമ്മം ചെയ്യണം. അത് മുൻകാലങ്ങളിലെ നമ്മളെ ഭക്തന്മാരെ മാതൃകയാക്കിയിട്ടാണ് ചെയ്യേണ്ടത്. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? ഗുരുപരമ്പരയിൽപ്പെട്ട ആധികാരിക പുരുഷന്മാരുടെ നേതൃത്വത്തിന്റെ കീഴിലായിരിക്കണം പ്രവർത്തിക്കേണ്ടത്. ആദ്യമായി സൂര്യദേവനും പിന്നീട് അദ്ദേഹം സ്വപുത്രനായ മനുവിനാൽ പുത്രൻ ഇക്ഷ്വാകുവിനും ഉപദേശിക്കപ്പെട്ടതാണ് ഈ രീതി. അപ്പൊ മനു ഇക്ഷ്വാകുവിനെ ഉപദേശിച്ചു. അങ്ങനെയാണ് ഈ രീതി വന്നത്. ഉപദേശം ഭഗവത് പ്രോക്തമാകിയെന്നിരിക്കെ പിന്നീട് അർജുനൻ അനുയായിയായി വന്ന ഏതൊരാൾക്കും അതിനെപ്പറ്റി വിഭ്രമത്തിനിടയായില്ല തന്നെ. വികലമായ ഊഹാപോഹങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ആർക്കും ധാർമ്മികമായ പ്രമാണങ്ങൾ ഉണ്ടാക്കാൻ അവകാശമില്ല. കൃഷ്ണാവബോധപൂർവ്വം ചെയ്യപ്പെടുന്ന കർമ്മം മാത്രമേ മനുഷ്യ ജീവിതത്തിന്റെ വെട്ടുപാടുകളിൽ നിന്ന് മോചിപ്പിക്കൂ. അപ്പൊ കർമ്മം ചെയ്യണം കൃഷ്ണാവബോധത്തോടുകൂടി കർമ്മം ചെയ്യണം. ആ കൃഷ്ണാവബോധത്തോടുകൂടി കർമ്മം ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? നമ്മൾ ഈ ഭൗതികമായ ചുറ്റുപാടിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കുള്ളൂ. ആ ഗുരുപരമ്പരയിൽ ആധികാരികമായിട്ടുള്ള പുരുഷന്മാരുടെ നേതൃത്വത്തിലായിരിക്കണം നമ്മൾ അത് ചെയ്യേണ്ടത്. സൂര്യദേവൻ പുത്രനായ മനു ഇക്ഷ്വാകുവിന് ഉപദേശിക്കുന്ന ഒരു രീതി. അങ്ങനെ ആധികാരികമായിട്ടുള്ള പുരുഷന്മാരുടെ കീഴിലായിരിക്കണം നമ്മൾ ഇതെല്ലാം ചെയ്യേണ്ടത്. കർമ്മണോഹ്യപി ബോധവ്യം ചാവി കർമ്മണഃ. അവിടെ ഒരു ബോധവ്യം വിട്ടുപോയിട്ടുണ്ട്. അകർമ്മണശ്ച ബോധവ്യം ഗഹന കർമ്മണോ ഗതിഃ. കർമ്മത്തിന്റെ സങ്കീർണതകൾ ദുർഗ്രാഹ്യമാണ്. അതുകൊണ്ട് വികർമ്മം
അകർമ്മം എന്നിവയെ കുറിച്ചോ എല്ലാം ഒരാൾ വ്യക്തമായി അറിഞ്ഞിരിക്കും. ഇവിടെ എന്തൊക്കെ പറയുന്നത്? കർമ്മവും അകർമ്മവും വികർമ്മവും ഇത് മൂന്നും അറിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു വേദവിധി പ്രകാരം ചെയ്യുന്നത് കർമ്മം, അത് കർമ്മം. പിന്നെ അത് കഴിഞ്ഞിട്ട് അകർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഭഗവാന് വേണ്ടി ചെയ്യുന്നത് അകർമ്മം. അപ്പൊ വികർമ്മം എന്ന് പറഞ്ഞത് എന്താണ്? വേദങ്ങളിൽ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് എന്ത് പറയാം? വികർമ്മം എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പം വേദങ്ങളിൽ ചെയ്യാൻ പറഞ്ഞ കാര്യം ചെയ്താൽ അത് കർമ്മമായി, ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് വികർമ്മമായി, ഭഗവാന് വേണ്ടിയിട്ട് ചെയ്തു കഴിഞ്ഞാൽ അത് എന്തായിട്ട് മാറി? അകർമ്മം ആയി. കർമ്മയാ പശ്യത് കർമ്മണി ച കർമ്മയഃ സ ബുദ്ധിമാൻ മനുഷ്യേഷു സായുക്ത കൃഷ്ണ കർമ്മകൃത്. കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവനാണ് മനുഷ്യരിൽ ബുദ്ധിമാൻ. എല്ലാത്തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും അതീന്ദ്രിയ സ്ഥിതിയിലാണ് അയാൾ. അപ്പൊ കർമ്മത്തില് അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവനാണ് ആര്? മനുഷ്യരില് ബുദ്ധിമാന്മാര്. അപ്പൊ എല്ലാത്തരം കർമ്മങ്ങളും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും അയാൾ എങ്ങനെയായിരിക്കും? അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥയിലായിരിക്കും. അപ്പൊ വേദത്തിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ കർമ്മം ചെയ്യും, അത് ഭഗവാനായിട്ട് സമർപ്പിച്ചുകൊണ്ട് ചെയ്യും. ഭഗവാനായിട്ട് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ വേദപ്രകാരം ആയിരിക്കുകയും ചെയ്യും. അങ്ങനെയുള്ളവരാണ് ആര്? ബുദ്ധിമാന്മാര്. ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മുക്തി നേടണമെന്നൊരാൾ കാര്യമായി ആഗ്രഹിക്കുന്നെങ്കിൽ എന്ത് ചെയ്യണം? ഈ ഇത് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണം. കർമ്മം എന്താണ്, വികർമ്മം എന്താണ്, അകർമ്മം എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കണം. എന്താണ് കർമ്മം? കർമ്മം എന്താണ്? വേദവിധി പ്രകാരം ചെയ്യുന്നത്. വേദവിധി പ്രകാരം ചെയ്യുന്നത് കർമ്മം. വികർമ്മോ? വേദവിധി പ്രകാരം അല്ലാതെ ചെയ്യുന്ന പ്രവൃത്തികള് വികർമ്മം. പിന്നെന്താണ് അകർമ്മം? എന്താണ് അകർമ്മം? ഫലേച്ഛയില്ലാതെ ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്നു. മനസ്സിലായുള്ളത്? ഭഗവാന് വേണ്ടി ചെയ്താൽ അകർമ്മം, വേദവിധി പ്രകാരം ചെയ്യുന്നത് കർമ്മം, വേദത്തിൽ പറയാത്ത രീതിയിൽ ചെയ്യുന്നത് വികർമ്മം. അതായത് നമ്മൾ കൊലപാതകങ്ങൾ ചെയ്യാം, അങ്ങനെ നമ്മളെ സമൂഹത്തിൽ നമുക്ക് ദോഷകരമായിട്ട് നമുക്ക് ശരിയല്ലാന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ എന്തിൽ വരുന്നതാണ്? ഈ വികർമ്മത്തില് വരുന്നതാണ്. ഇപ്പൊ കൊലപാതകം അങ്ങനത്തെ കുറെ പ്രവൃത്തികൾ ഉണ്ടാവില്ലേ? കളവ് പറയല്, മോഷണം ചെയ്യുക, കൊലപാതകങ്ങൾ ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്തിലാ വരുന്നത്? വികർമ്മത്തില് വരുന്നത്. പിന്നത്തെ എന്താണ്? കൃഷ്ണന് വേണ്ടിയുള്ള ഒരാളുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വാഭാവികമായി കർമ്മബന്ധങ്ങളിൽ നിന്ന് വിമുക്തമാണ്. കൃഷ്ണന് വേണ്ടി എല്ലാത്തരം പ്രവർത്തികളിലും ഏർപ്പെടുന്നയാൾ മനുഷ്യരിൽ വെച്ച് ബുദ്ധിമാനാണ്. അകർമ്മം എന്നാൽ പ്രതികരണമില്ലാത്ത കർമ്മം. കർമ്മഫലം ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ വിലങ്ങുതടിയാകുമോ എന്ന ഭയം വ്യക്തി ശൂന്യവാദി കാമ്യകർമ്മങ്ങൾ നിർത്തുന്നു. കൃഷ്ണ സേവനത്തിൽ അതീന്ദ്രിയ ആനന്ദം മാത്രം അനുഭവിക്കുന്നു. ഈ വിധം പ്രവർത്തിക്കുന്നവർ ഇന്ദ്രിയ സുഖഭോഗങ്ങൾ കാക്ഷിക്കാറില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ നമ്മൾ എന്താ പറയുക? കർമ്മം ചെയ്യുന്ന കൃഷ്ണാവബോധത്തില് ഭൗതിക ബന്ധത്തിൽ നിന്ന് മുക്തി നേടി കൃഷ്ണാവബോധത്തിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്നവർ ഈ 3 കർമ്മങ്ങളെ കുറിച്ച് മനസ്സിലാക്കണം. കൃഷ്ണാവബോധത്തെ കുറിച്ച് മനസ്സിലാക്കാൻ എന്താണ്? പരമപുരുഷനുമായിട്ടുള്ള ബന്ധത്തെ കുറിച്ച് നമുക്കറിയണം. എങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? ആ രഹസ്യ ജ്ഞാനം നേടാനായിട്ടും ഭഗവാനെ പ്രാപിക്കാനായിട്ടും സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും കൃഷ്ണാവബോധത്തോടെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യാൻ സാധിക്കും? കർമ്മബന്ധനങ്ങളിൽ നിന്ന് മുക്തി നേടാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ എല്ലാ പ്രവർത്തികളും ഭഗവാന് വേണ്ടി ചെയ്യുന്ന വ്യക്തിയാണ് ആര്? ബുദ്ധിമാന്മാര്. മനുഷ്യരിൽ വെച്ച് ബുദ്ധിമാന്മാര്. അകർമ്മ മനുഷ്യനാണ് നമ്മൾ പറഞ്ഞു ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണെന്ന്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് എന്തുണ്ടാവില്ല? പ്രതികരണങ്ങൾ ഉണ്ടാവില്ല. കാരണം നമ്മൾ ഫലം ആഗ്രഹിക്കാതെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിന് നമുക്ക് ഒരു തരത്തിലും പ്രതികരണങ്ങളില്ല. കർമ്മഫലം ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ വിലങ്ങുതടിയാകുമെന്ന ഭയന്ന് വ്യക്തിശൂന്യവാദി കാമ്യകർമ്മങ്ങൾ നിർത്തുന്നു. അപ്പൊ വ്യക്തിശൂന്യവാദികള് ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിലെ കർമ്മഫലം വിലങ്ങുതടിയാകുമോ എന്ന് ചിന്തിച്ചുകൊണ്ട് അവരെന്ത് ചെയ്യാണ്? കാമ്യകർമ്മങ്ങളെല്ലാം നിർത്തുന്നു. കൃഷ്ണന്റെ സേവയിൽ അതീന്ദ്രിയ ആനന്ദം മാത്രം ലഭിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു ഇന്ദ്രിയ സുഖം ആകാംക്ഷിക്കാറില്ല എന്ന് പറഞ്ഞത്. യസ്യ സർവേ സമാരംഭ കാമസങ്കല്പ വർജിതാഃ ജ്ഞാനാഗ്നിഗ്ധ കർമാണാം തമാഹു പണ്ഡിതം ബുധഃ. ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന ഒരാളെ ജ്ഞാനി എന്ന് മനസ്സിലാക്കണം. ജ്ഞാനാഗ്നിയിൽ കർമ്മഫലങ്ങളെല്ലാം ഭസ്മീകരിച്ച പ്രവർത്തകനാണ് അദ്ദേഹം എന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. അപ്പൊ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന ഒരു വ്യക്തി ആരാണ്? ജ്ഞാനിയാണ് അദ്ദേഹം.
അദ്ദേഹം ജ്ഞാനം നേടിയത് കൊണ്ട് എന്താണ് ആ കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ഭഗവാന് സമർപ്പിക്കുകയാണ്. അതൊക്കെ ഭസ്മീകരിച്ച് കളയാണ് ആ കർമ്മത്തിലൂടെ. ശ്ലോകം 20. ത്യക്ത കർമ്മഫല സംഘം നിത്യതൃപ്തോ നിരാശ്രയ കർമ്മണ്യാപി പ്രവർത്തോപി നൈവ കിഞ്ചിത് കരോതി സഹ. തന്റെ പ്രവൃത്തിയിലൂടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായും സ്വതന്ത്രനുമായിരിക്കുന്ന ഭക്തൻ എല്ലാവിധ കർമ്മങ്ങളിലും ഏർപ്പെട്ടിരുന്നെങ്കിലും കാമ്യകർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പൊ തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ സദാ ആസക്തി കൂടാതെ സദാ തൃപ്തനായിട്ട് സ്വതന്ത്രനുമായിട്ട് ഇരിക്കുന്ന ഭക്തൻ എന്താണ് എല്ലാവിധ കർമ്മങ്ങളിലും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് കാമ്യകർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. കൃഷ്ണാവബോധം മാറുന്നവരുടെ പ്രവർത്തികൾ തികച്ചും മനസ്സിലാക്കാൻ ആർക്കേ സാധിക്കുന്നുള്ളൂ? അഭിജ്ഞർക്ക് മാത്രമേ സാധിക്കുന്നുള്ളൂ. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി ഒരു തരത്തിലും ഇന്ദ്രിയ തൃപ്തിക്കുള്ള വാസനയില്ലാത്ത ഒരാളാകയാൽ അയാൾ സ്വകർമ്മ ഫലങ്ങളെല്ലാം തന്റെ മൂലസ്വരൂപം ഭഗവാന്റെ നിത്യദാസനാണെന്ന ജ്ഞാനത്താൽ ഭസ്മീകരിച്ചു എന്ന് മനസ്സിലാക്കണം. അങ്ങനെയുള്ള പൂർണ്ണജ്ഞാനം ലഭിച്ച ഒരാൾ യഥാർത്ഥ പണ്ഡിതനാണ്. അപ്പൊ അങ്ങനെയുള്ളവരുടേതാണ് ഭഗവാന്റെ ദാസ്യത്തെക്കുള്ള കുറിച്ചുള്ള ആ ഒരു ജ്ഞാനത്തിന്റെ വികാസം അഗ്നിയുടേത് പോലെയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്ത് സംഭവിക്കും? ആ കർമ്മത്തിന്റെ പ്രതികരണങ്ങളെല്ലാം ആ അഗ്നിയിൽ ജ്വലിച്ച് ചാമ്പലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തികൾ ഒരു തരത്തിലും ഇന്ദ്രിയ സംതൃപ്തി ആഗ്രഹിക്കുന്നില്ല. അവരെല്ലാതും എന്താണ് ഭഗവാനെ സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ നിത്യദാസനാണെന്നുള്ള ഒരു ഭാവം അവർക്ക് ഉണ്ടായിരിക്കും. സർവ്വപ്രവർത്തനവും കൃഷ്ണാവബോധത്തോടെ കൃഷ്ണന് വേണ്ടി ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് എന്തുണ്ടാവുന്നുള്ളൂ? കർമ്മബന്ധനത്തിൽ നിന്നുള്ള മോചനം നമുക്ക് ലഭ്യമാക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഭക്തൻ പരിശുദ്ധമായ ഭഗവത് പ്രേമത്തോടെ മാത്രം പ്രവർത്തിക്കുന്നത് കൊണ്ട് കർമ്മത്തിന്റെ ഫലങ്ങളിൽ ആസക്തനല്ല. അപ്പൊ ഭഗവാന്റെ പ്രേമത്തോടെ ഭക്തിയുടെ സേവനം ഭഗവാന് വേണ്ടിയിട്ടാണ് എല്ലാം ചെയ്യുന്നെങ്കിൽ അവർ ഒരിക്കലും എന്താഗ്രഹിക്കുന്നില്ല? കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഏതെങ്കിലും ഒന്ന് നേടണമെന്നോ കൈവശമുള്ളത് സൂക്ഷിക്കണമെന്നോ അയാൾക്ക് യാതൊരു തരത്തിലും വെമ്പലുണ്ടാകുന്നില്ല. അനാസക്തനായ ഒരാളെ കർമ്മത്തിന്റെ ഫലങ്ങൾ നല്ലതായാലും ചീത്തയായാലും ഒരിക്കലും ബാധിക്കില്ല. അപ്പൊ ആസക്തി ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ആ കർമ്മത്തിന്റെ ഫലങ്ങള് അത് നല്ല ഫലമാകും, അത് ചീത്ത ഫലമാകും. പക്ഷെ അയാൾ അതൊരിക്കലും ബാധിക്കുന്നില്ല. കൃഷ്ണാവബോധം അല്ലാതെ ചെയ്യപ്പെടുന്ന കർമ്മങ്ങൾ ഭഗവാനെ സംബന്ധിക്കുന്നതാണ് വികർമ്മത്തിന്റെ സ്വഭാവമാണിത്. അപ്പൊ കൃഷ്ണാവബോധത്തോടെ അല്ലാതെ ബോധപൂർവം അല്ലാതെ ചെയ്യപ്പെടുന്ന കർമ്മങ്ങൾ എന്താണ്? ഭഗവാനെ ബന്ധിക്കുന്നവയാണ് ആ കർമ്മങ്ങള്. അതെന്തിന്റെ സ്വഭാവമാണ് പറഞ്ഞത്? വികർമ്മത്തിന്റെ സ്വഭാവമാണ്. കൃഷ്ണാവബോധം അല്ലാതെ ചെയ്യപ്പെടുന്ന കർമ്മങ്ങൾ ഭഗവാനെ ബന്ധിക്കുന്ന അത് വികർമ്മത്തിന്റെ സ്വഭാവമാണെന്നാണ് പറയുന്നത്. അടുത്ത നാളെടുക്കുക. അടുത്ത ക്ലാസ്സുകാർ കയറി തുടങ്ങി. ഹരേ കൃഷ്ണ.